हरे कृष्ण मनीषा माता जी। हरे कृष्ण। हरे कृष्ण प्रभु जी, प्रणाम प्रभु। हरे कृष्ण। ശ്രീ രാധാഗോവിന്ദ ടെമ്പിൾ മാംഗ്ലൂരിന്റെ 18 അധ്യായം 18 ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യുന്ന 41ാമത്തെ ബാച്ചിന്റെ 16ാമത്തെ ദിവസമാണെന്ന്. എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലായ ചക്ഷുരന്മീലിനമ്യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാമഹ്യം തഥാ പുഷ്പദാന്തികം. ഹരേ കൃഷ്ണ കരുണ സിന്ധോ ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപിരാഗാന്ത രാധാ ഗാന്ധാ നമസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. ജയ പാഞ്ചാകൽപതി രൂപേച്ച കൃപ സിന്ധുഭ്യവ ച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद. नमो विष्णुपादाय कृष्णवेष्टाय भूतले श्रीमते भक्ति वेदांत स्वामिनि नामिने. नमस्ते सारस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे. नमो विष्णुपादाय कृष्णवेष्टाय भूतले श्रीमते जयवदाग स्वामिनि नामिने. नमः आचार्य पादाय निधाय कृपप्रदाने गौरगता तामदाय गौरगाय गौर गौरग्रामधारिणे. हरे कृष्ण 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 हरे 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 राम രാമ രാമ ഹരേ ഹരേ. അപ്പൊ നമ്മൾ ഇന്നലെ കണ്ടത് 15ാം അധ്യായമാണ് പുരുഷോത്തമ യോഗം അല്ലെ. അതിൽ ഭഗവാൻ പറഞ്ഞത് തല കീഴായിട്ടുള്ള ഒരു ആൽമരത്തിന്റെ ഒരു ഇത് പറഞ്ഞു അല്ലേ. അതിന്റെ മോൾ ഭാഗം വേരുകളും അത് ആത്മീയ ലോകത്തിലും ബാക്കി ഭാഗ്യമൊക്കെ താഴോട്ട് വന്നിട്ട് അത് ഭൗതിക ലോകത്തിലാണെന്നും ആ ആൽമരത്തിന്റെ ചില്ലകളും പിന്നെ അവിടെ അല്ലെ ഇതിലൊക്കെ ഭൗതിക ലോകത്തിലുള്ള ആൾക്കാരും ഏറ്റവും താഴത്ത് പക്ഷി മൃഗാദികൾ അതിന്റെ മുകളിൽ മനുഷ്യ രൂപത്തിലുള്ള ജീവവസ്തുക്കൾ അതിന്റെ മുകളിൽ ദേവന്മാരും അസുരന്മാരും ഒക്കെ ഇരിക്കുന്നു അല്ലെ. അതിനെ പോഷിപ്പിക്കുന്ന ത്രിഗുണങ്ങളാണെന്നും ഭൗതിക ലോകത്തെ ത്രിഗുണങ്ങളാണെന്നും ആ ത്രിഗുണങ്ങളെ എങ്ങനെ മറികടന്ന് നമുക്ക് മോക്ഷപ്രാപ്തിക്കുള്ള കാര്യങ്ങൾ അല്ലെ. 3 ഗുണം ത്രിഗുണങ്ങൾക്ക് 3 ഗുണങ്ങളും ഇവിടെ ബന്ധപ്പെട്ട് കിടക്കണേ. അതിൽ നാം ബന്ധത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ടു പോയിട്ട് ഗോലോക വൃന്ദാവനത്തിൽ എത്താൻ പറ്റുന്നു ഒക്കെ ഉള്ള കാര്യങ്ങൾ പറഞ്ഞു അല്ലേ. അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് ഇപ്പൊ നമുക്ക് 16ാം അധ്യായത്തിൽ വരുന്നതാണ് ദേവാസുര ഭാവങ്ങൾ എന്ന് പറഞ്ഞിട്ട്. ഇവിടെ ഭഗവാൻ പറയുന്നതെന്ന് വെച്ചാൽ ആകെ ഈ പ്രപഞ്ചം അതായത് ജീവസത്തകൾക്കാകെ 2 ഗ്രൂപ്പുകൾ, ഒന്ന് ദേവന്മാരും ഒന്ന് അസുരന്മാരും. അപ്പൊ ദേവാസുര ഗ്രൂപ്പിന്റെ അവരുടെ സ്വഭാവങ്ങളെ പറ്റിയാണ് ഭഗവാനോട് പറയുന്നത് അല്ലെ. ഇതിനു മുമ്പ് ത്രിഗുണങ്ങളിലെ ഈ സ്വഭാവങ്ങളെ എങ്ങനെ പറഞ്ഞു. ഇപ്പൊ ഈ 2 ഈറ്റന്മാരിൽ ദേവന്റെയും അസുരന്മാരിലെ സ്വഭാവം എങ്ങനെ പറയുന്നു. ഈ ഇതിനു മുമ്പ് നമ്മൾ നോക്കുകയാണെന്ന് വെച്ചാലേ ഈ സത്യയുഗത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ദേവന്മാർക്കും അസുരന്മാർക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 ലോകം തന്നെ ഉണ്ടായിരുന്നു അല്ലെ. അസുര സ്വഭാവമുള്ളവർക്ക് അസുര ലോകം, ദേവന്മാർക്ക് ദേവലോകം. പിന്നെ അവർ യുദ്ധങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു അല്ലെ. എന്നിട്ട് ഭഗവാൻ പ്രത്യക്ഷപ്പെടുകയൊക്കെ ചെയ്തിട്ടാണ് കാര്യങ്ങൾ നേരെയാക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ത്രേതായുഗത്തിൽ വന്നപ്പോ 2 രാജ്യങ്ങളെ, രാമരാജ്യവും രാവണരാജ്യവും എന്നിട്ടല്ലേ കുറെ കൂടെ അടുത്ത് വരെ 2 രാജ്യമായിട്ട് വന്നു അല്ലെ. അത് കഴിഞ്ഞിട്ട് ദ്വാപരയുഗത്തിൽ വന്നപ്പോഴോ ഒരേ വീട്ടിൽ തന്നെ അല്ലെ, പാണ്ഡവരും കൗരവരും എന്ന് പറഞ്ഞാൽ ചേട്ടൻ്റെ മക്കളാണ്. ഒരേ വീട്ടിൽ തന്നെയാണ് ഈ അസുരഗണങ്ങളും ദേവഗണങ്ങളും ഉള്ളത്. കലിയുഗത്തിൽ വരുമ്പോ എങ്ങനെയാ വെച്ചാല് ഈ ഒരേ ഒരു ജീവസത്തെ ഒരേ ജീവന്റെ ഉള്ളിൽ തന്നെ ഈ 2 സ്വഭാവങ്ങളുണ്ട്. അതായത് അസുര സ്വഭാവമുണ്ട്, ദേവ സ്വഭാവമുണ്ട്. ഈ 2നെയും പറ്റി ഭഗവാൻ വേർതിരിച്ച് പറഞ്ഞു തരേണ്ട എങ്ങനെയാണ് ഇവരുടെ സ്വഭാവങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നതും. വീണ്ടും പിന്നെ ഭഗവാൻ ആദ്യമൂലേ പറഞ്ഞു വരുന്ന കാര്യങ്ങളാണ്. എന്താണ്? നമ്മള് മഹാമന്ത്രമൊക്കെ ചൊല്ലിയിട്ട് ആ അസുര സ്വഭാവത്തിൽ നിന്നും നമുക്ക് എങ്ങനെയാണ് ദേവ സ്വഭാവത്തിൽ മാറ്റിയിട്ട് നമുക്ക് വീണ്ടും ഭഗവാന്റെ അടുത്തേക്ക് പോകാന്നുള്ള കാര്യം. അപ്പൊ എല്ലാത്തിലും ഭഗവാൻ പറയുന്നത് വെച്ചാൽ കർമ്മം ചെയ്യുക, എങ്ങനെ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്യാം അല്ലെ. അതിന്റെ ഫലങ്ങളൊന്നും ഏറ്റെടുക്കാണ്ടിരിക്കുക, എല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യാം. പിന്നെയോ എല്ലാം ഭഗവാൻ സംബന്ധിച്ച് ഭക്തിബോധ സേവനം ചെയ്യും. ഭക്തി എല്ലാം ചെയ്തിട്ട് എങ്ങനെ ഭഗവാനിലേക്ക് പോവാം എന്ന് പറയുന്ന അതിന്റെ 16ാമത്തെ അധ്യായത്തിന്റെ പറയണം ദേവാസുര യോഗം എന്ന് പറഞ്ഞിട്ടുള്ളത്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും കാണാൻ പറ്റുന്നില്ലേ? കാണുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഇവിടെ ഭഗവാൻ തുടങ്ങാണ്. ശ്രീ ഭഗവാനുവാച അഭയം സത്വ സംശുദ്ധിർ ജ്ഞാനയോഗ വ്യവസ്ഥിതി ദാനന്ദമജ്ഞയജ്ഞ സാധ്യായസ്തവ ആർജവം അഹിംസാ സത്യമക്രോധ സത്യാഗശാന്തിരപൈശുനം
ദയാ ഭൂതേശ്വലോലുപ്തം മർദ്ദവം ഹീരജാഫലം തേജസ്വമാ ധൃതിശൗച അദ്രോഹോ നാദി മാനിത ഭവന്തി സംവദം ദൈവേ അഭിജാതസ്യ ഭാരത. എന്നിട്ടെങ്ങനെ പറയണേ? പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്താ പറഞ്ഞ? ഹേ ഭാരത, നിർഭയ, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണങ്ങൾ, വെറുപ്പ്, ജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യപ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള സ്വഭാവ ഗുണങ്ങളാണ് എന്നിവിടെ ഭഗവാൻ പറഞ്ഞു. 26 കാര്യം ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. അതായത് ആദ്യം എന്ന് പറഞ്ഞാൽ നിർഭയത്വം എന്ന് പറയുന്നുണ്ട് അല്ലെ. നിർഭയത്വം എന്ന് വെച്ചാൽ നമ്മൾക്ക് ഒന്നിനെയും ഭയമില്ലായ എന്നല്ല ഇരിക്കുന്നത്. അതായത് ഭഗവാനോട് അവരെ പറ്റി പറഞ്ഞു, സന്യാസി യോഗന്മാരെ പറ്റിയാണ് കൂടുതൽ പറയുന്നത്. അതായത് അവര് എന്താ ചെയ്യുന്നത്? അവര് ഭഗവാനിൽ എല്ലാം അർപ്പിച്ചു കഴിഞ്ഞാൽ അല്ലെ, പിന്നെ ജനന മരണങ്ങളെ പറ്റി അവർക്ക് യാതൊരു ചിന്തകളില്ല. സന്യാസിമാരെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവർക്ക് നാളെ എന്നുള്ള ചിന്ത അവർക്ക് പാടില്ല എന്നാണ് ശാസ്ത്രങ്ങളെല്ലാം പറയുന്നത്. അവരെന്താ ചെയ്യുന്നത് വെച്ചാൽ അവരെപ്പോഴും ഭിക്ഷയാചിക്കുക ജീവിക്കുന്നത്. അല്ലാണ്ട് അവർക്ക് സ്വന്തമായിട്ട് ഒരു 10 രൂപ വരെ അവർ ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം ഒരു 10 രൂപ അവർക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിന്റെ മുകളിൽ അവർക്കൊരു ഒരു കെട്ടുപാട് വരെ അതിന്റെ മുകളിൽ അല്ലെ. അതിനുള്ള പിന്നെ നാളെ അത് 20 രൂപയ്ക്ക് 30 രൂപ, അപ്പൊ അതിനോടുള്ള കൂട്ടി വെക്കാന്നുള്ള ഭൗതിക ലോകത്തിനുള്ള ഒരു കെട്ടുപാട് വരും. അപ്പൊ അതില്ലാത്തതുകൊണ്ടാണ് അവർ പറയുന്നത് സന്യാസി വര്യന്മാരെ വെച്ചാൽ അവരെപ്പോഴും ചെയ്യുക, അവര് ഭിക്ഷയാചിച്ചാണ് ജീവിക്കുക. അതിൽ അവർക്ക് നാണക്കേടുള്ള കാര്യം അവരെങ്ങനെയാണ് ജീവിക്കുന്നത്? ശാസ്ത്രപ്രകാരം കൊടുക്കുന്നവർക്ക് അതുകൊണ്ടൊരു കുഴപ്പമില്ല. എന്നിട്ട് എന്താ ചെയ്യുന്നത്? അന്നാന്നേക്കുള്ള ഭക്ഷണത്തിനുള്ള മാത്രമേ അവർ എടുക്കാൻ പാടില്ല. എന്തെങ്കിലും കൂടുതൽ കിട്ടിയാൽ അത് അവർ വേറെ ആൾക്കാർക്ക് ഭിക്ഷ കൊടുക്കുന്ന പറയാം. അപ്പൊ അങ്ങനെ ജീവിക്കുന്നവരാണ് സന്യാസിമാര്. അപ്പൊ പിന്നെ അവർക്ക് ഭയമില്ലാത്തൊരു കാര്യം. അവർ ആ ഭയം എന്താ ചെയ്യണേ? അവര് പരമപുരുഷോത്തന്റെ കാരുണ്യത്തെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. അപ്പൊ അവരെന്തിനാ ഭയപ്പെടുന്നത് അല്ലെ? അവരെല്ലാം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. നാളെ എന്നുള്ളൊരു കൺസെപ്റ്റ് അവർക്കില്ല. അപ്പൊ അങ്ങനെയുള്ളതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് നിർഭയത്വം എന്ന് പറയുന്നത്. പിന്നെ അസ്തിത്വശുദ്ധി എന്ന് പറയുന്നുണ്ട്. അതായത് യമനിയമങ്ങളെ ഗൗരവപൂർവ്വം അല്ലെ, യമനിയമങ്ങൾ നമുക്കറിയാം. 4 കാര്യങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത നമുക്ക് ചെയ്യേണ്ടതായ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അപ്പൊ അതിനെയെല്ലാം നിന്നുകൊണ്ട് അത് എല്ലാ വർണ്ണാശ്രമം 4 വർണ്ണാശ്രമം ഉണ്ടല്ലേ. ബ്രാഹ്മണത്വം, അല്ലെ 4 ഇതുണ്ട് അല്ലെ. അപ്പൊ എല്ലാവർക്കും പറഞ്ഞിട്ടുള്ള ക്ഷത്രിയരെ, വൈശ്യരെ, ശൂദ്രി 4 കൂട്ടർക്കും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്താണ്? യമനിയമങ്ങളെ ഗൗരവപൂർവ്വം പിന്തുടരുക എന്നുള്ളത്. പിന്നെ പറയാം ആധ്യാത്മിക ജ്ഞാനത്തിന്റെ അതീന്ദ്രിയ ജ്ഞാനം വളർത്തുക എന്നാണ് പറയുന്നത്. പിന്നെയോ ദാനം, അതായത് ഗൃഹസ്ഥന് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഇതിനു മുമ്പും കണ്ടു കഴിഞ്ഞു. ദാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കൂട്ടി വെക്കും തോറും നമുക്ക് ആ പൈസ കൊണ്ടുപിടിക്കാനുള്ള പിന്നെ അതിൻ്റെ രജോ ഗുണം വരും. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ടെൻഷൻ വരും, പിന്നെ ദേഷ്യം വരും, പിന്നെ അത് കഴിഞ്ഞിട്ട് ദുഃഖാലയത്തിലേക്ക് പോകുന്ന പറഞ്ഞു. എന്നിട്ട് എന്തൊരു വിദ്യ പറഞ്ഞിരിക്കണേ? മിനിമം 50% ആത്മീയ കാര്യങ്ങൾക്കൊക്കെ ചെലവാക്കുക, ബാക്കി കാര്യങ്ങൾ നമുക്കായിട്ട് ബന്ധുമുക്താദികളെ കുറവിൽ നമുക്ക് തന്നെ ഉപയോഗിക്കാം. പക്ഷെ മിനിമം 50% കൊടുക്കുക എന്ന് പറഞ്ഞ പകരം ആ ദാനം ചെയ്യുക എന്നുള്ളൊരു ചിന്ത നമുക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടെ കെട്ടിപ്പറക്കി നമ്മുടെ കയ്യിൽ വെക്കാനുള്ള തോന്നലുണ്ടാവുന്നില്ല അല്ലെ. പിന്നെ പറഞ്ഞ ആത്മനിയന്ത്രണം, ധർമ്മവിരുദ്ധം, അതായത് ഈ വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യങ്ങളും ചെയ്യാതിരിക്കുന്ന ആത്മനിയന്ത്രണം അല്ലേ. നമുക്ക് പല കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലേ ആത്മാവിനെ പറ്റിയുള്ളതും ആത്മനിയന്ത്രണം എന്നൂടെ പറയണ്ടല്ലോ. അത് മനസ്സിന്റെ അല്ലെ, മനസ്സാണ് എല്ലാത്തിൻ്റെയും ഹേതു നമ്മൾ പഠിച്ചപ്പോ മനസ്സ് എങ്ങനെയാണ് നിയന്ത്രിക്കണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, ബുദ്ധി ഉപയോഗിച്ചപ്പോ അതിന്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. പിന്നെ യജ്ഞം, അതായത് ഭൗതിക വസ്തുക്കൾ ആവശ്യമുണ്ട്. ആകയാൽ വിശിഷ്ട ഗൃഹസ്ഥന്മാർ ഈ യുഗത്തിൽ സങ്കീർത്തന യജ്ഞം ചെയ്യണം. അത് യജ്ഞങ്ങൾ പറഞ്ഞതിന്റെ പണ്ട് കാലത്തൊക്കെ അല്ലെ, സത്യയുഗത്തിലും ത്രേതായുഗത്തിലും ദ്വാപരയുഗത്തിലും പല യജ്ഞങ്ങളും ചെയ്തിരുന്നു. പക്ഷെ കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്നത് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള ആ ജപയജ്ഞം ചെയ്തുകൊണ്ട് യജ്ഞം ചെയ്യാനാ പറയുന്നത്. പിന്നെ വേദപഠനം, അതായത് ബ്രഹ്മചാരികളെ കുട്ടികളെ 4 ഇത് പറഞ്ഞിട്ടുണ്ടല്ലേ. അതിനെപ്പറ്റി ബ്രഹ്മചര്യമായിട്ടുള്ള കുട്ടികൾ എന്താ ചെയ്യേണ്ടത്? മനസ്സ് വൈദിക ശാസ്ത്രത്തിൽ കേന്ദ്രീകരിക്കുന്നത്. ഇപ്പൊ ബ്രഹ്മചര്യം കാര്യങ്ങളൊന്നും നമ്മുടെ ഈ കാലത്ത് ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ ചെറുപ്രായത്തിലുള്ള അല്ലെങ്കിൽ ചെറുപ്പത്തിലെ കുട്ടികൾക്കാണെങ്കിലും നമ്മളെ വേദപഠനം അല്ലെങ്കിൽ നല്ല ഈശ്വര കാര്യങ്ങളും എല്ലാം പറഞ്ഞ് അവരെ കുട്ടികളെ മനസ്സിലാക്കി അവരെ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തി ഈശ്വരനിലേക്ക് തിരിയാനുള്ള ആ മനസ്സുണ്ടാക്കി കൊടുക്കുക അവർക്ക്. അത് കഴിഞ്ഞിട്ടോ തപസ് ചെയ്യാന്ന്, അത് മനുഷ്യ ജന്മം മോക്ഷത്തിനുള്ളതാണ്.
അപ്പൊ കഴിയുന്ന സമയത്തൊക്കെ ഒന്ന് തപസ് ചെയ്തിട്ട് ഇരിക്കുക എന്നാണ് പറയുന്നത്. അതായത് തപസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാട്ടിൽ പോയിട്ടിരിക്കാനല്ല, കിട്ടുന്ന സമയം നമ്മൾ 1 മണിക്കൂറോ അല്ലെ എന്തെങ്കിലും സമയം എന്നാലും ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് നാമം ചൊല്ലിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ലാളിത്യം എന്താണ്, സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ട് ഒരു കപടതകളില്ലാണ്ട് വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുക. അല്ലാണ്ട് അല്ലെ ഒളിച്ചും പതുങ്ങി അല്ലെങ്കിൽ ഇവിടെയുള്ള കാര്യം അല്ലെ അവിടുത്തെ കാര്യം പറഞ്ഞു അതൊന്നും ചെയ്യാണ്ടിരിക്കുക എന്നുള്ളത്. പിന്നെ പറഞ്ഞ അഹിംസ. അഹിംസ എന്ന് വരുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം തോന്നുന്നത് എന്താ, അല്ലെ ആടിനെയും പശുവിനെയും ഒക്കെ വെട്ടിക്കൊല്ലുന്ന കാര്യത്തിൽ നമുക്ക് അഹിംസ എന്ന് പറയുന്നത്. അത് മാത്രമല്ല പ്രഭുപാദർ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരാളുടെ മനസ്സിനെ ദ്രോഹിച്ചാൽ പോലും അതുപോലും ഹിംസയിലായിരുന്നു. കാരണം ഒരാളുടെ മനസ്സ് ദ്രോഹിച്ചു കഴിഞ്ഞാൽ അവർ മാനസികമായിട്ട് അവർ തളർന്നു പോകും അല്ലെ. നമ്മൾ ഒരാളെ പെട്ട് എപ്പോഴും വിഡ്ഢി എന്നൊക്കെ നമ്മൾ ചെറുപ്പത്തിലെ കളിയാക്കി അല്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മാനസികമായിട്ട് തളർച്ച ചെയ്യുമ്പോൾ പിന്നെ അവർക്കൊന്നിനും ചെയ്യാനുള്ളത് ഒന്നും ഉണ്ടല്ലോ. അവരെപ്പോഴും തോന്നുമോ അല്ലെ ഐ ആം ഗുഡ് ഫോർ നത്തിങ് എന്നുള്ള ഒരു കൺസെപ്റ്റ് വരുമ്പോഴാണ് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഒരു മനുഷ്യനെ നേരിട്ട് വധിക്കുന്നേക്കാളും കഷ്ടമാണ് ഇതേമാതിരി മാനസികമായിട്ട് ദ്രോഹിക്കുന്നത്. അപ്പൊ അഹിംസ എന്ന് പറഞ്ഞാൽ ഈ ഒരു കാര്യം കൂടെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഒരു ജീവസത്തയുടെയും ക്രമേണയുള്ള ജീവിത പുരോഗതി തടസ്സപ്പെടാതിരിക്കുക. അപ്പൊ മനസ്സിനെ ദുഃഖിപ്പിച്ചാലും അതും അതിൽ വരുന്നതാണ്. പിന്നെ സത്യം, സ്വാർത്ഥ താല്പര്യത്തിനായി സത്യത്തെ വളച്ചൊടിക്കാതിരിക്കുക. എപ്പോഴും സത്യം മാത്രം പറയുക, അല്ലാണ്ട് ഒന്നും പറയാതെ. ചില ആൾക്കാർ പറയാറുണ്ട് എന്താണ്, ആർക്കും ദോഷമില്ലാത്ത നുണകളൊക്കെ അങ്ങനെയല്ല. ഏതൊരു കാര്യത്തിനും സത്യം മാത്രം പറയുക എന്നുള്ളതാണ് പ്രഭുപാദരും ഭഗവാനും പറഞ്ഞത്. ക്രോധമില്ലായ്മ, പ്രകോപനങ്ങൾ ഉണ്ടാക്കുമ്പോഴും സഹനശക്തി കൈവിടാതിരിക്കുക എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. പിന്നത്തെ ത്യാഗം, വസ്തുക്കൾ യഥാവിധം ഉപയോഗിക്കുക അഥവാ കൃഷ്ണന്റെ സേവനത്തിൽ ഉപയോഗിക്കുക. ത്യാഗം എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ എന്തും പറയുന്നത്, നമുക്ക് വേണ്ടാത്ത സാധനങ്ങൾ നമ്മൾ മറ്റുള്ളവർക്ക് ചിലപ്പോൾ അടുത്തൊക്കെ ദാനം കൊടുക്കാറുണ്ടല്ലേ ത്യാഗം എന്നൊക്കെ പറഞ്ഞാൽ. അങ്ങനെയല്ല, ഏറ്റവും നമുക്ക് ഇഷ്ടപ്പെട്ടുള്ള സാധനങ്ങൾ എളുപ്പം കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ ത്യാഗം എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ പറയുന്നത് വസ്തുക്കളെ യഥാവിധം ഉപയോഗിക്കുക അഥവാ കൃഷ്ണന്റെ സേവനത്തിൽ ഉപയോഗിക്കുക. അതായത് പിന്നെ ശാന്തി, അസ്വസ്ഥമാക്കുന്ന വികാരങ്ങളാൽ ബാധിക്കപ്പെടാതെ സമാധാനത്തോടെ സമനില കൈവിടാതിരിക്കുക. സ്ഥിതപ്രജ്ഞൻ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ അല്ലെ, നല്ലത് വന്നാലും ചീത്ത വന്നാലും അതിനെ ഒന്നും നമ്മളെ ബാധിക്കുന്നില്ല എന്നുള്ള കാര്യത്തിൽ നമ്മൾ പോവുക. പിന്നെയോ പരദൂഷണത്തിൽ വെറുപ്പ്, കള്ളൻ എന്ന് വിളിക്കുന്നത് തെറ്റില്ല. അതേസമയം എന്താ, പക്ഷെ അനാവശ്യമായ കുറ്റം കാണാൻ പാടില്ല. അതായത് ഓർക്കുമ്പോൾ ഒരു കഥ ഓർമ്മ വരാം. ഒരു ദിവസം ഒരു രാജാവ് ആ നാട്ടിലുള്ളവർക്കെല്ലാം കൂടെ ഒരു ഫീസ്റ്റ് നടത്തി. ആ ഫീസ്റ്റ് നടത്തി അതിങ്ങനെ നടത്തിക്കൊണ്ട് ആൾക്കാർ ഭക്ഷണം, അന്നത്തെ കാലത്ത് പന്തലിടുന്ന കാര്യമില്ല, അങ്ങനെ എല്ലാവരും തുറന്ന സ്ഥലത്ത് നിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കണേ. അപ്പൊ അതിന്റെ മുകളിൽ കൂടെ ഒരു ഗരുഡൻ ഒരു പാമ്പിനെ പിടിച്ച് പോവുണ്ടായി. അപ്പൊ പാമ്പിനെ പിടിച്ച് പോകുമ്പോൾ പാമ്പിന്റെ വായന്ന് ഒരു തുള്ളി വിഷം അതിൽ കഴിച്ചിരുന്ന ഒരു ബ്രാഹ്മണന്റെ ഭക്ഷണത്തിൽ വീണു. ബ്രാഹ്മണൻ അത് കഴിച്ചു, ബ്രാഹ്മണൻ മരിക്കുകയും ചെയ്തു അല്ലെ. ഇതങ്ങനെ അത് പ്രശ്നമായപ്പോ ഈ പ്രശ്നം എവിടെ ചെന്നു, ഇത് യമന്റെ അടുത്ത് ചെന്നു. കാരണം യമനുള്ള എല്ലാവരെയും കർമ്മക്കണക്ക് കഴിച്ചു വന്നു. അപ്പൊ യമന്റെ അടുത്ത് ചെന്നപ്പോ യമൻ ആകെ കൺഫ്യൂഷനായി. കാരണം ഇവിടെ രാജാവ് ഒരു തെറ്റും ചെയ്തില്ല, രാജാവ് ഒരാൾക്കും വിഷം കൊടുത്തിട്ടില്ല അല്ലെ, മനഃപൂർവ്വം ചെയ്തില്ല. അപ്പൊ രാജാവ് കുറ്റം ചെയ്തിട്ടില്ല, പാമ്പും കുറ്റം ചെയ്തിട്ടില്ല. എന്ത് ചെയ്തു, പാമ്പ് ആ വിഷമത്തിൽ ഇരുന്നിരിക്കുമ്പോൾ പാമ്പിന്റെ വായുന്നൊരു തുള്ളി വിഷം താഴെ വീഴതല്ലേ, അങ്ങനെ മനഃപൂർവ്വം പാമ്പും ചെയ്തിട്ടില്ല. ഗരുഡനും ഒന്നും ചെയ്തില്ല. ഗരുഡന് ഭക്ഷണം സാധാരണ വരുമ്പോൾ ഗരുഡന്മാര് പാമ്പിനെ പിടിച്ചു കൊണ്ടുപോയിട്ടാണ് കഴിക്കുന്നത് അല്ലെ. അപ്പൊ തന്റെ ഭക്ഷണം കണ്ടപ്പോഴാണ് ഗരുഡൻ കണ്ടത്. അപ്പൊ ഈ 3 പേരും ഒന്നും കുറ്റം ചെയ്തിട്ടില്ല. അപ്പൊ യമന്റെ ബുക്കില് ഇത് ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ട് കിടക്കണം. ഈ കണക്ക് ആരുടെ പേരിൽ എഴുതുന്നുണ്ട്, ഇങ്ങനെ രണ്ടാളിങ്ങനെ ഇത്ര ഉത്തരം യമൻ ഇങ്ങനെ ആലോചിച്ചിങ്ങനെ ഇരിക്കുക, എന്ത് ചെയ്യും മനസ്സിലാണ്. ആ സമയത്താണ് ഇവരിങ്ങനെ ആലോചിക്കുമ്പോൾ അതിലേ പോകുന്ന ഒരു സ്ത്രീ അതിനെപ്പറ്റി കുറ്റം പറയണ്ട, അല്ലെങ്കിൽ രാജാവിന് എങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടോ അല്ലെ, രാജാവ് എന്ത് പണിയാ ചെയ്യുന്ന പറഞ്ഞിട്ട് അതിനെപ്പറ്റി ക്രിട്ടിസൈസ്. അപ്പോൾ എന്ത് ചെയ്തു, യമൻ പറഞ്ഞു കുഴപ്പമില്ല, എനിക്ക് ആളെ പിടികിട്ടി എന്ന് പറഞ്ഞിട്ട് ആരാണോ ക്രിട്ടിസൈസ് അവരുടെ തലയ്ക്ക് ആ പാവക്കണക്കങ്ങടെ എഴുതി വെച്ചു എന്ന് പറയണം. മനസ്സിലാവുണ്ടോ? അപ്പൊ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നതിൽ നമ്മൾ അറിഞ്ഞോ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തോട്ടെ, പക്ഷെ നമ്മളായിട്ട് ഒരാളെയും പറ്റി കുറ്റോ കുറവോ പറഞ്ഞാൽ നമ്മൾ ആരും അല്ലല്ലേ, നമുക്ക് കാര്യങ്ങൾ അറിയില്ല. അപ്പൊ നമ്മൾ ഇതൊന്നും അറിയാതെ വെച്ചാൽ നമ്മൾ ആരെ പറ്റും കുറ്റോ കുറവോ ഒന്നും പറയാണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ സത്യം മാത്രം പറയുക എന്നുള്ളതാണ് എൻ്റെ ആ കഥയുടെ അർത്ഥം. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, കള്ളനെ കള്ളൻ എന്ന് വിളിക്കാൻ തെറ്റില്ല, കാരണം സത്യമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. പക്ഷെ അനാവശ്യമായ കുറ്റം കാണാൻ പാടില്ല. അപ്പൊ നമുക്കറിയാത്ത കാര്യങ്ങളെ പറ്റി ആരെ പറ്റി ക്രിട്ടിസൈസ് ചെയ്യാണ്ടിരിക്കുക. പിന്നെ സർവ്വജീവികളോടും കാരുണ്യം അല്ല, അത് നമ്മൾ നേരത്തെ കണ്ടിരുന്ന എല്ലാവരെയും തുല്യതയോട് കാര്യം. എന്താണ്, എല്ലാ ജീവജാലങ്ങളും ഉള്ളതും ഒരേ തരത്തിലുള്ള ജീവാത്മാവാണ് അല്ലെ. പിന്നെ ലോഭമില്ലായ്മ, അതായത് ദാനം, വിരക്തി എന്നുള്ള കാര്യത്തിൽ ചെയ്യാം. പിന്നെ മൃദുല സ്വഭാവം, സർവ്വ ജീവസത്തകളോടും സൗഹൃദം. കാരണം എല്ലാവരെയും ഒരേമാതിരി നമ്മൾ കണ്ടു കഴിഞ്ഞിട്ട് എന്താ, പിന്നെ നമുക്ക് ആരോടും ഒരു ദേഷ്യവും സങ്കടവും തോന്നില്ല അല്ലെ. അപ്പൊ എല്ലാവരെയും സമചിത്തോട് കാണാം. വിനയം, വെറുക്കത്തക്കതാതെ ഒന്നും ചെയ്യാതിരിക്കുക. നമ്മൾ നേരത്തെ കണ്ടതിന് നമ്മളാൽ ഒരാൾക്കും ഒരു
പ്രശ്നങ്ങൾ ഉണ്ടാവരുത്, മറ്റൊരാളെ കൊണ്ട് നമുക്കും ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കണം എന്നുള്ള ഭഗവാൻ പറഞ്ഞു അല്ലേ. അങ്ങനെയൊരു വ്യക്തിയെ എനിക്ക് ഇഷ്ടമാണെന്ന് ഭഗവാൻ ഓൾറെഡി നേരത്തെ പറയുണ്ടായിട്ടുണ്ട്. സ്ഥിര നിശ്ചയം, പരിശ്രമത്തിൽ ക്ഷോഭമോ നിരാശയോ ഇല്ലാതെ പരാശ്രമയാണെങ്കിൽ പോലെ ഭഗവാൻ പറയുന്നില്ലേ, പ്രാക്ടീസ് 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 എന്ന് അർജുനോട് പറയില്ലേ, എനിക്കറിയാം മനസ്സിനെ പിടിച്ച് കെട്ടാൻ പറ്റുന്നില്ല എന്ന്, പക്ഷെ ഭഗവാൻ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യൂ. അത് കഴിഞ്ഞിട്ടോ പിന്നത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു 5 സ്റ്റെപ്പ് പറഞ്ഞല്ലേ, എങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്നെ പ്രാപിക്കാൻ പറ്റുന്നില്ല, അതും പറഞ്ഞത് എങ്ങനെ പ്രാക്ടീസ് ചെയ്യാന്നുള്ളത്. പിന്നെ തേജസ്, സംരക്ഷണം നൽകാൻ കഴിവില്ല, ക്ഷത്രിയ സ്വഭാവത്തിലുള്ള ഉണ്ടാവുന്നതാണ്. പിന്നെ ക്ഷമ, തെറ്റുകൾ ക്ഷമിക്കാൻ പഠിക്കുക. കാരണം തെറ്റുപറ്റാത്ത മനുഷ്യരല്ല, ആർക്കും തെറ്റുപറ്റാം അല്ലേ. അപ്പൊ അത് കണ്ട് നമ്മൾ അതിനെ ക്ഷമിക്കാൻ പഠിക്കുക. പിന്നെ സ്ഥൈര്യം, അതായത് ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ മാനസികവും വൈകാരികവുമായ ബലം, മനസ്സിനെ ബലപ്പെടുത്തി എല്ലാത്തിനെയും ഇതാക്കാൻ. ഇപ്പൊ നമുക്ക് തന്നെ അല്ലേ, നമ്മളിപ്പോ കൃഷ്ണാബോധത്തിലുള്ള ആൾക്കാരൊക്കെ ഒരേ വഴി കൂടെ നാമൊക്കെ ചില കുടുമിയൊക്കെ കിട്ടി നടക്കുമ്പോഴും അല്ലെങ്കിൽ ഇതൊക്കെ ചെല്ലുമ്പോൾ ആൾക്കാർ വളരെ അല്ലെ ഡാൻസ് കളിക്കുമ്പോൾ ആൾക്കാർ പലരും കളിയാക്കാറുണ്ട്. പക്ഷെ അതൊന്നും നമുക്കൊരു പ്രശ്നമല്ല എന്ന് വെച്ചിട്ട് അതേമാതിരി എന്ത് കാര്യം വന്നാലും അത് നമ്മളെയൊന്നും ബാധിക്കില്ല. അതിനെയൊക്കെ നമ്മൾ മാനസികമായി വൈകാരികമായിട്ട് ബലം കൊണ്ട് അതിനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ പഠിക്കുക. പിന്നെ ശൗചം അല്ലെ, 2 തരത്തിലുള്ള ശൗചം ഉണ്ടെന്ന് നമുക്ക് നേരത്തെ കണ്ടു കഴിഞ്ഞു. എന്താണ്? ആന്തരികമായിട്ടും ബാഹ്യമായിട്ടും. ബാഹ്യമായിട്ടും നമ്മൾ കുളിച്ച് ശരീരം ശുദ്ധമാക്കുക. അതേപോലെ തന്നെ മനസ്സിനെ അല്ലെ, മനസ്സും ഹൃദയവും അതിനെ നമ്മൾ ശുദ്ധമാക്കി വെക്കണം. അതിനെ ശുദ്ധമാക്കി വെക്കേണ്ട കാര്യങ്ങളാണ് പറഞ്ഞത്. ആൾക്കാരെ കുറ്റം പറയാണ്ട് അല്ലെ, ആരോടും ദേഷ്യം നിൽക്കുന്ന പറഞ്ഞിട്ട് അതെല്ലാം വെച്ച് വരുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക് ആയിട്ട് മനസ്സ് ശുദ്ധമായിട്ട് മാറും അല്ലെ. ഇതൊന്നും അല്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യേണ്ടത്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള മഹാമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ടോ അസൂയാരാഹിത്യം, അതായത് മറ്റുള്ളവരെ നീരസമില്ലാന്നിരിക്കുക അല്ലെ. അർജുനോട് നീ പറയുന്നത് നിനക്ക് അസൂയ ഇല്ലാത്തതുകൊണ്ടാണ് അർജുന നിനക്ക് ഞാനിതെല്ലാം പറഞ്ഞു തരുന്നുണ്ടെന്ന് പറയുന്നുണ്ട് അല്ലെ. അതിന് ബഹുമതി വേണമെന്ന് ആഗ്രഹമില്ലായ്മ, കാരണം മറ്റുള്ളവർ നമ്മളെ ബഹുമാനിക്കണേ. നമുക്കൊരു ഈഗോ അല്ലെ, അഹം എന്നുള്ളത്, ഞാൻ എന്ന ഭാവം അല്ലെ, അഹം എന്നുള്ളത് ആ ഒരു ഭാവത്തിൽ വരാണ്ടിരിക്കാം. ഞാനാണ് അല്ലെങ്കിൽ എന്നെ എല്ലാവരും ബഹുമാനിക്കണം എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് വരാനോ പറയത്തില്ല. ആ 26 കാര്യങ്ങളെ പറ്റിയാണ് ഭഗവാൻ പറഞ്ഞത്. 26 കാര്യങ്ങളെ ആർക്കാണുള്ളത് അല്ലെ, അവരുടെ കാര്യം എന്താണ്? അവര് ദൈവികതയുള്ള ഗുണങ്ങളാണ് അവർക്ക് എന്നാണ് പറയുക. അപ്പൊ അതോടുകൂടി അവരുടെ ദൈവിക സ്വഭാവമായിട്ട് പറയുന്നുട്ടോ. ദമ്പോ അഭിമാനച്ച ഭൂതോ പൗരുഷ്യമേവച അജ്ഞാനം ച അഭിജാതസ്യ പാർത്ഥ സംവാദ ആസുര്യം. എന്നിട്ട് പറയാണ്, ഹേ പാർത്ഥ, ദൈവഗുണങ്ങളെ പറഞ്ഞ ഇനി അസുര സ്വഭാവത്തുള്ളവരെ പറ്റി ഭഗവാൻ പറയണം. ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം അല്ലെ, ഈ കാര്യങ്ങളൊക്കെ എന്താണ്? അത് അസുര ഗുണങ്ങളിൽപ്പെട്ടതാണ് എന്ന് പറയുന്നത്. അപ്പൊ മറ്റോടത്ത് അല്ലെ ഗർവുണ്ടെന്ന് വെച്ചാൽ അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, ഇതൊന്നും പാടില്ല എന്നാണ് നമ്മൾ നേരത്തെ പഠിച്ചത്. അപ്പൊ അതൊക്കെ ആർക്കൊക്കെ ഉണ്ടോ ഭഗവാൻ പറഞ്ഞു അതുള്ളവരൊക്കെയാണ് എന്താണ് വരുന്നത്? അസുര ഗുണങ്ങളാണ് അവർക്കൊക്കെ ഉള്ളതെന്ന് പറയുന്നിട്ടോ. ദൈവീ സമ്പദ് വിമോക്ഷായ നിബദ്ധായാസുരീ മത ആശുര സമ്പദം ദേവീം അഭിജാതോസി പാണ്ഡവ. ആ ഭൗതിക ഗുണങ്ങൾ, അത് ഭൗതികത്തിലല്ലാത്ത ഗുണങ്ങൾ, മുക്തിസാധനങ്ങളും അസുര ഗുണങ്ങൾ ബാധക കാരണങ്ങളുമാണ്. അഭൗതിക ഗുണങ്ങൾ മുക്തിസാധനങ്ങളും അസുര ഗുണങ്ങൾ ബാന്ധന കാരണങ്ങളുമാണ്. അതായത് അഭൗതികമെന്ന് വെച്ചാൽ അതായത് ആത്മീയ കാര്യങ്ങൾ വെച്ചാൽ ഒന്നിനെയും ബന്ധിക്കുന്നില്ല അല്ലെ. നമ്മളെല്ലാം പഠിച്ചു കഴിഞ്ഞാൽ എന്താണ്? എപ്പോഴും ഭൗതിക, അതായത് ഭഗവാന്റെ അടുത്തുള്ള ഭക്തിയുത സേവനത്തിൽ ചെയ്യുന്നതൊക്കെ ഗുണങ്ങളാണ് നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ അല്ലെ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്താണ്? നമുക്ക് ഈ ഭൗതിക ലോകത്തിനൊരു കെട്ടുപാടില്ല എന്ന് പറയുന്നത്. അതേസമയം ആസുര ഗുണങ്ങളോട് എന്താ ചെയ്യുന്നത്? അവര് ഈ ത്രിഗുണങ്ങളിൽ പെട്ടിട്ട് ഈ ഭൗതിക ലോകത്തിൽ കെട്ടിപ്പിണഞ്ഞ് ഇങ്ങനെ കിടക്കാൻ. എന്നിട്ട് ഭഗവാൻ അർജുനോട് എന്താ പറയുക? പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളുടെ പിറന്നവനായകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അതായത് അർജുനോട് പറയണം, നീ ഓൾറെഡി ദൈവിക ഗുണത്തോടുകൂടി പിറന്നവനാണ്, അതുകൊണ്ട് നിനക്ക് ഈ വക കെട്ടുപാടുകളൊന്നും നിനക്ക് ബാധകമല്ല. അപ്പൊ പിന്നെ അതായത് ഭഗവാൻ പറയുന്നത് വെച്ചാൽ അങ്ങനെ വരുമ്പോ എന്താണ്? നിനക്ക് നിന്റെ കർമ്മം ചെയ്യുക അല്ലെ. നിന്റെ കർമ്മം എന്ന് വെച്ചാൽ ക്ഷത്രിയ ധർമ്മമാണ്. അപ്പൊ നിനക്ക് ഇവിടോട് യാതൊരു ബന്ധങ്ങളും ഇല്ല അല്ലെ. എന്നിട്ട് പറയാണ് നിനക്ക്, അതായത് ഭഗവാൻ പറഞ്ഞ വെച്ചാൽ ഇവിടെ നിൽക്കുന്ന നിന്റെ പിതാമഹനെയും ഗുരുക്കന്മാരെയും അല്ലെങ്കിൽ ബന്ധുമിത്രാദികളൊന്നും പ്രശ്നമല്ല. നീ എന്താ ചെയ്യണേ? നീ യുദ്ധം ചെയ്യുക, നിന്റേതായ യുദ്ധം ചെയ്യുക, എന്നിൽ സമർപ്പിക്കുകച്ച് ചെയ്യുക എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അതുകൊണ്ട് നീ ദുഃഖിക്കണ്ട അർജുന എന്നിവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഭൂത സർഗോ ലോകേ അസ്മിൻ ദൈവ ആസുര ഏവച ദൈവോ വിസസരശ്വപ്രോക്ത ആസുരം പാർത്ഥ മേശ്വരണോ. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം ദൈവികം എന്നീ 2 വിഭാഗങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ പെടും.
ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി പറഞ്ഞു, വിസ്തരിച്ചു പറഞ്ഞു. ഇനി അസുരങ്ങളായവയെ വിവരിക്കുക. അതായത് ഭഗവാൻ പറഞ്ഞ ഇവിടെ ആകെ രണ്ട് കാര്യങ്ങൾ. എന്താണ്? ഒന്നില്ലെങ്കിൽ ദൈവഗുണം അല്ലെങ്കിൽ അസുരഗുണം. അല്ലെ നമ്മള് സത്വഗുണം നമ്മൾ കാണുന്ന ദേവഗുണം ആസുരം, ദൈവങ്ങളും അസുരന്മാർ, അസുരന്മാരെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കണല്ലേ. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളാണ് ഭഗവാൻ പറഞ്ഞത്. ഈ രണ്ട് കാര്യങ്ങളുള്ളൂ. ദൈവഗുണങ്ങളെ പറ്റി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി അസുര ഗുണങ്ങളെ പറ്റിയുള്ള കാര്യങ്ങൾ ഞാൻ ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയാന്ന് പറയുന്നത്. എന്താ പറയാ? പ്രവൃത്തിം ച നിവൃത്തിം ച ജ്ഞാന വിദൂരാസുര ന ശൗചം നാവിജാവാചാരോ ന സത്യം ദേശു വിദ്യതേ. ചെയ്യേണ്ടത് എന്തോന്നോ ചെയ്യരുതെന്തെന്നോ അസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. അല്ലെ? അപ്പൊ അവര് ആ ഫോട്ടോയിൽ എന്താ കാണുന്നത്? അവിടെ നിന്നിട്ട് സുഖമായി ഡ്രിങ്ക്സ് കഴിക്കണം. അല്ലെ? അപ്പൊ അവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്നോ എന്താണ് ചെയ്യേണ്ടാതിരിക്കുന്നോ എന്ന കാര്യങ്ങളും അവർക്ക് അതിനെപ്പറ്റി യാതൊരു കാര്യങ്ങളും അവർക്ക് ബോധമില്ല. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധയോ അവർക്കില്ല. അല്ലെ? അതിനിടയ്ക്ക് ഇത് പറഞ്ഞില്ല, ശൗചം നാമി, അതോ കുളി ദേവാരം ആ വക കാര്യങ്ങളൊന്നും അവർക്കില്ല എന്ന് പറഞ്ഞല്ലേ. അപ്പൊ അവർക്ക് വൃത്തി വെടുപ്പൊന്നും ഉണ്ടാവില്ല. അവർക്ക് എന്താണ് ചെയ്യത്തേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തതെന്ന് അറിയാല്ലേ. എന്താണ് വിശുദ്ധമായിട്ടുള്ള സത്യസന്ധമായിട്ടുള്ള. അപ്പൊ കള്ളത്തരങ്ങൾ അങ്ങനെ എല്ലാത്തിന്റെയും ആ നെഗറ്റിവിറ്റി എവിടെയുണ്ടോ അതാണ് അസുര സ്വഭാവത്തിന്റെ തുടക്കം എന്ന് പറഞ്ഞാൽ. നമ്മള് പല അസുരന്മാരെ പറ്റി കേട്ടിട്ടുണ്ടല്ലേ. ഈ സത്യയുഗം വരെ നമ്മൾ കേട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് രാവണനെ പറ്റി കേട്ടിട്ടുണ്ടല്ലേ. പിന്നെ കുംഭാരനെ പറ്റി കേട്ടിട്ടുണ്ട്. അതിൽ തന്നെ കംസനെ പറ്റി കേട്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ പല പല ആൾക്കാരുണ്ട്. അവരെന്താ ചെയ്യുന്നത്? അവർക്ക് ധനം കിട്ടിയിട്ട് പോരാൻ തോന്നിയിട്ട് അവർക്കല്ലേ, അവർക്ക് ഇപ്പോഴത്തെ രാഷ്ട്രീയക്കാരന്മാര്, കാരണം കയ്യിലുള്ള ധനം ഉണ്ട്, അത് അവർക്ക് എന്താ കിട്ടിയത് പോരാ, എനിക്ക് കയ്യിലുള്ള പണം ഇതുപോലെ എനിക്ക് പിന്നെയും കിട്ടണം അല്ലേ. ഈ പ്രപഞ്ചത്തിലെല്ലാം എന്റെയാണെന്നുള്ള കൺസെപ്റ്റിലാണ് എനിക്ക്. അപ്പൊ എത്ര കിട്ടിയാലും ഒരു മതി വരാത്തൊരു. അപ്പൊ അതിനെന്താ ചെയ്യണേ? അതിനുവേണ്ടി അവര് മറ്റുള്ളവരെ ഉപദ്രവിക്കുക, അത് ചെയ്യുക, എങ്ങനെ ചെയ്യാൻ പാടില്ലാത്ത എല്ലാ കാര്യങ്ങളും ചെയ്യും. അത് നല്ലതാണോ ചീത്തയാണോ അവർക്കൊരു പ്രശ്നം. അവർക്ക് എന്താണ്? അവരുടെ കാര്യങ്ങൾ കിടക്കണം. അല്ലെ? അവരെന്താണോ വിചാരിച്ച് ആ കാര്യങ്ങൾ ചെയ്യണം. അതിന് സത്യസന്ധയൊന്നുമില്ല, പെരുമാറ്റച്ചട്ടങ്ങളൊന്നുമില്ല, അങ്ങനെ ഒരു കാര്യങ്ങളും വിശുദ്ധിയായിട്ടുള്ള ഒന്നുമില്ല. എന്താണൊക്കെ ചെയ്യാൻ പാടില്ലാത്തത്. അല്ലെ? അകർമ്മം നമ്മൾ ആദ്യം പഠിച്ചു. അല്ലെ? അകർമ്മം, കർമ്മം, അകർമ്മം, വികർമ്മം എന്ന് പറഞ്ഞു. അല്ലെ? ഇതിൽ പറഞ്ഞ ആ വികർമ്മം എന്ന് പറഞ്ഞ കൺസെപ്റ്റിലുള്ള എന്തൊക്കെയാണോ ചെയ്യാൻ പാടുന്നത് അതൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് അസുരന്മാരെ പറ്റി പറയുന്നത്. അസത്യമപ്രതിഷ്ഠം ദേ ജഗദാഹുര നിശ്വരം അപരസ്പര സംഭൂതം കിം അന്യത് കാമഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിന് നിയന്താവായി ഈ ഈശ്വരൻ ഇല്ലെന്നും അവർ പറയുന്നു. ലൈംഗികാഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നുമാണ് അവർ പറയുന്നത്. അതായത് അവർക്ക് ഈശ്വരനിൽ വിശ്വാസമില്ല എന്ന് പറയുന്നത്. ആ പടം കണ്ടില്ലല്ലേ? നമ്മളിപ്പോ കാണുന്നുണ്ട്, എവിടെ നോക്കിക്കഴിഞ്ഞാലും വെട്ടും കുത്തും. അല്ലെ? ബോംബ് വെക്കലും വെടിവെക്കലും ആൾക്കാരെ കൊല്ലലും അല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ ഇത് ചെയ്യുന്ന അങ്ങനെയുള്ള കാര്യങ്ങൾ. അതായത് ഈശ്വര വിശ്വാസം ഇല്ല അവർക്ക്. ഈശ്വരൻ എന്നൊരു കൺസെപ്റ്റ് ഇല്ല എന്ന് പറയാം. പിന്നെന്താണ്? അവർക്ക് എപ്പോഴും അനാവശ്യമായിട്ടുള്ള അഭിലാഷങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത്. അതിന്റെ വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും അവർ കാര്യങ്ങളെ കാമപ്പേക്കുന്നൊക്കെ നമ്മൾ പറഞ്ഞില്ലേ, അതേമാതിരിയുള്ള എല്ലാ കാര്യം. ഇവിടെ കാമം എന്ന് പറഞ്ഞ സെക്സ് മാത്രമല്ല, എന്തിനുള്ള ആഗ്രഹം ഉണ്ടല്ലേ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും അധികാരം പിടിച്ചു പറ്റാനായിട്ട് അങ്ങനെ എന്ത് കാര്യത്തിനായിട്ടും ഇതിനായിട്ട് അവരെന്താ പറഞ്ഞത്? ഇതൊന്നും പ്രശ്നം അവർക്ക് ആകെ ഉള്ളത് എനിക്ക് വേണം, എനിക്ക് കിട്ടണം, എനിക്ക് ചെയ്യണം, എനിക്ക് സന്തോഷിക്കണം എന്നുള്ള ആ ഒരു കാര്യം മാത്രമേ അവർ ചെയ്യുന്നുള്ളൂ എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഏതാം ദൃഷ്ടിം അവഷ്ടഭ്യ നഷ്ടാത്മാനോ അല്പബുദ്ധയ പ്രഭാവന്ത്യുഗ്ര കർമാണം ക്ഷയായ ജഗതോ അഹിത. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. അല്ലെ? അതായത് ഇവരുടെ സ്വഭാവങ്ങൾ ഭഗവാൻ ഇപ്പൊ പ്രഭുപാദ പറയുന്ന വെച്ചാൽ അവർക്ക് ഒരാൾക്ക് അവരൊക്കെ എന്തെങ്കിലും കാര്യത്തിന് അവർക്ക് തടസ്സമായിട്ട് തോന്നുന്ന വെച്ചാൽ അവരെ വേണ്ടാന്ന് വരുത്തുന്ന പോലൊക്കെ അല്ലെ നമ്മളിപ്പോ സ്ഥിരം കാണുന്നുണ്ടല്ലോ. അവരെ വേണ്ടാന്ന് വരുത്തുന്നത് പോലും അവർക്ക് അതൊരു കാര്യമില്ല എന്ന് പറഞ്ഞ കാലം. പ്രത്യേകിച്ച് ഇപ്പൊ കലികാലം തുടങ്ങിയിട്ടുള്ളൂ. 5000 വർഷങ്ങളായിട്ടുള്ളൂ. അല്ലെ? അപ്പൊ തന്നെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇതൊന്നും ചെയ്യാൻ അവർക്കൊരു പ്രശ്നമില്ല എന്ന് ആൾക്കാരെ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്ന വെച്ചാൽ ഒരാൾക്കാരെയൊക്കെ നശിപ്പിച്ച് കളയാനോ അല്ലെങ്കിൽ എന്ത് കാര്യം ചെയ്യാനോ അവരുടെ കാര്യങ്ങൾ നടക്കാനായിട്ട് അവർ എന്ത് കാര്യങ്ങളും ചെയ്യും എന്ന് പറഞ്ഞത്. അപ്പൊ ഈ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾക്ക് വേണ്ടി ഈ നിഗമനങ്ങൾ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായി ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായിട്ടുള്ള കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. അല്ലെ? നമ്മൾ സ്ഥിരം കാണുന്ന കാര്യമാണ്, പേപ്പറിൽ വായിക്കുന്നുണ്ട്. അല്ലെ? മാം ആശ്രിത്യ ദുഷ്പൂരം ദംഭമാനമാദ്വിത മോഹാത് ഗൃഹീത്വ സദ്ഗ്രാഹൻ പ്രവർത്തന്തേ അശുചിവ്രത. അടക്കാനാവാത്ത കാമം പൂണ്ടും
ദമ്പം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരുമായ അസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. അല്ലെ? ഇവിടെ കംസന്റെ ഫോട്ടോ കാണിച്ചിട്ടുണ്ടല്ലോ. അവരെന്താ ചെയ്യുന്നത്? അവർക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല. അവര് കാമം മൂത്തത് അടക്കാനാവാത്ത മൂത്ത് അവരെ എന്ത് ദുരഭിമാനം, അതായത് ഈഗോ വരും, എന്തെങ്കിലും ദേഷ്യം വരും, ഇതിലെല്ലാത്തിനും മുഴുകിക്കൊണ്ട് അവരെന്താ ചെയ്യുന്നത്? അപ്പൊ എന്തൊക്കെയാണോ ദൈവഭാവത്തിൽ ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് അതിന്റെ ടോട്ടലി ഓപ്പോസിറ്റ് ഉള്ള കാര്യങ്ങളാണ് അവിടെ ചെയ്യുക എന്നാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞത്. വൃത്തിഹീനം, നേരത്തെ പറഞ്ഞു ശൗചം എന്നല്ലേ, ശൗചം ഒന്നും ചെയ്യുന്നില്ല എന്നും അതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. ഹരേ കൃഷ്ണ. അതായത് ഇവിടെ പ്രഭാതത്തിൽ പറയാൻ ഇവര് മദ്യം കഴിക്കുക, സ്ത്രീകൾക്ക് അടുപ്പുണ്ട, ചൂത് കളിക്കുക, മാംസഭോജനം, അതായത് യമനിയമങ്ങൾ 4 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെയ്യാൻ പാടില്ലാത്തതിന്, അതൊക്കെ ഇവർ ചെയ്യും എന്നാണ് ഇവിടെ പറയുന്നത്. അത് ചെയ്താൽ തന്നെ എന്താ പറയുക, നമുക്കറിയാം ഈ 4 സ്ഥലത്ത് ആരെ ഇരിക്കുന്നത്? കലി കയറി ഇരിക്കുന്നതാണ് ഈ 4 സ്ഥലത്തും. അപ്പൊ ഈ 4 സ്ഥലത്ത് അവർ ചെന്ന് കഴിഞ്ഞാൽ 100% അവരെന്താ പിടിക്കുന്നത്? കലിയുടെ അണ്ടറിലാണ് അവർ പോകുന്നത്. കലിയുടെ അണ്ടറിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അവർ ചെയ്യുന്ന കാര്യങ്ങളൊന്നും അവർക്ക് പോലും അറിയില്ല. അല്ലെ? ഹരേ കൃഷ്ണ. ഇവിടെ നമുക്കറിയാവുന്നല്ലേ കാര്യം, ഇവിടെ അനാവശ്യമായിട്ട് യജ്ഞം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറയണ്ടല്ലേ അച്ഛനമാര്. ദക്ഷയാഗത്തിനെ പറ്റി നമുക്കറിയാവുന്നല്ലേ. അവിടെ പോയിട്ട് എന്താണ് അവര് ചെല്ലുമ്പോൾ ശിവനെ വളരെ മോശമായിട്ട് ബഹുമാനിക്കാതെ വിടും. അല്ലെ? ശിവൻ എന്തായിരിക്കുന്നത്? ശിവൻ ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ നാഥനായിട്ടിരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിനാണ് എല്ലാവരും ബഹുമാനിക്കേണ്ടത്. പക്ഷെ മരുമനമായിട്ടിരുന്നിട്ടും ശിവനെ ഒരു കാരണവശാലും ബഹുമാനിക്കാതെ വിട്ടുകളയും. അത് കേട്ടിട്ട് എന്ത് ചെയ്യും? ഏറ്റവും വളരെ വിഷമിച്ചിട്ട് സീതാദേവി വന്നിട്ട് അഗ്നിയിൽ പ്രവേശിക്കുക. എന്നാൽ അഗ്നി പ്രവേശിച്ചു കഴിഞ്ഞിട്ട് അതറിഞ്ഞിട്ടാണ് ശിവൻ എന്താ ചെയ്യുന്നത്? ആ കരിഞ്ഞ ശരീരം എടുത്തിട്ട് ശിവതാണ്ഡവം ആടുന്നുണ്ട്. അല്ലെ? അങ്ങനെ ശിവതാണ്ഡം ആട് കഴിയുമ്പോൾ അത് പല സ്ഥലത്തും വീണിട്ട് ഭഗവതിയുടെ ഏറ്റവും വിശേഷപ്പെട്ട ക്ഷേത്രങ്ങളായിട്ട് മാറുന്നത്. അതാണ് ഈ കാണിക്കുന്നതും. അഗ്നിയിലിരിക്കുന്നു ആ മൃതശരീരം എടുത്തുകൊണ്ട് ശിവൻ എന്ത് ചെയ്യുന്നു? അത് കഴിഞ്ഞിട്ടോ അവസാനം ദക്ഷനെ വധിക്കുന്നുണ്ടല്ലേ. ദക്ഷനെ വധിച്ചു കഴിഞ്ഞിട്ട് ആ ദേഷ്യവും എല്ലാം തീർന്നു കഴിയുമ്പോഴും എല്ലാവരും പറഞ്ഞു കഴിഞ്ഞിട്ട് ആ യാഗം കംപ്ലീറ്റ് ചെയ്യണല്ലേ. യാഗം പകുതിയായിട്ട് നിന്നിരിക്കണം. അത് കംപ്ലീറ്റ് ചെയ്യാനായിട്ടാണ് ഒരു ആടിന്റെ തല കൊണ്ടിട്ട് വെച്ചിട്ട് ദക്ഷനെ ജീവിപ്പിച്ചിട്ട് ദക്ഷൻ ക്ഷമ ചോദിച്ചിട്ട്, അപ്പൊ ഈ ആദ്യമേ തന്നെ ഈ നല്ല നല്ല കാര്യങ്ങൾ ചെയ്തൊന്നും നടക്കാൻ പോകുന്നില്ല. അല്ലെ? അപ്പൊ എന്താണ് ഇതെന്നെ പറയുന്നത്? ആ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നല്ലത് ചിന്തിക്കുക എന്നാണ് ഭഗവാനോട് പറയുന്നത്. നല്ല ചിന്തിച്ചു കഴിഞ്ഞാൽ നല്ല ഗുണങ്ങൾ ഉണ്ടാവും. ഇന്ദ്രിയ സമർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യമെന്നവർ കരുതുന്നു. അല്ലെ? ഇന്ദ്രിയം അതാണ് എല്ലായ്പ്പോഴും. ഇവിടെ തന്നെ കണ്ടില്ലല്ലേ കംസൻ എന്താ ചെയ്യാൻ പോണേ? സ്വന്തം പെങ്ങളെ വധിക്കാൻ പോണല്ലേ. എന്താണ്? അശരീരി കേട്ടു. അല്ലെ? 8ാമത്തെ പുത്രൻ വധിക്കുന്നത് കേട്ട വഴിക്കാം. ഇനി എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അല്ലെ? ഇനി ഞാൻ എന്താ ചെയ്യാ? എന്റെ മരണം കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. അത് കണ്ടുകൊണ്ട് ദേഷ്യപ്പെട്ടാണ് ചെയ്യാൻ പോകുന്നത്. അല്ലെ? അവിടുന്നാണല്ലോ കഥ തുടങ്ങുന്നത്. അല്ലെ? അപ്പോൾ ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന് പ്രാധാന്യം ആവശ്യമെന്ന് കരുതുന്നു. അക്കാരണത്താൽ ജീവിത അവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടത് വരുന്നു. അല്ലെ? കംസൻ ഓരോ നിമിഷം ജീവിക്കുന്നതിന് എന്റെ മരണം മരണം മരണം. അല്ലേ? അത് കഴിഞ്ഞിട്ട് 7 കുട്ടികളും വധിച്ചു. അല്ലെ? 8ാമത്തെ കുട്ടി ആ ഭഗവതിയായിട്ട് വന്നിട്ട് അവിടുന്ന് കയ്യിൽ നിന്ന് പറന്നു പോയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടു. അപ്പോഴാണ് തോന്നുന്നത് അല്ലെ, നിന്റെ കാലം ജനിച്ചിട്ടെന്ന് പറയുമ്പോൾ എന്താണ് ആ നാട്ടിലെ എല്ലാ കുട്ടികളെയും വധിക്കാൻ തുടങ്ങിയത്. എന്താ കാരണം? മരണം എന്നുള്ളത്. മരണത്തെ ഒരിക്കലും നിർത്താൻ പറ്റില്ല എന്നുള്ളത് ജ്ഞാനിയായിട്ട് ആൾക്കാരെ അറിയുന്നത്. കംസനും വളരെ ജ്ഞാനിയായിട്ട് ആൾക്കാരാണ്. പക്ഷെ സ്വന്തം കാര്യം വന്നപ്പോഴെന്താ ആ മരണം എന്നുള്ള സംഭവം കേട്ട് കഴിഞ്ഞപ്പോൾ ഇതെല്ലാം മറന്നു പോവുക ചെയ്യണം. അല്ലെ? ജ്ഞാനം കയറി തലക്കി പിടിച്ചു. അതെന്താ കാരണം? അഹംഭാവത്തിന്റെ കാരണം കൊണ്ട്. അങ്ങനെ കഴിഞ്ഞുകൂടി അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിലകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനമായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. എന്നിട്ടോ അസുര സ്വഭാവി ഇങ്ങനെ വിചാരിക്കും, ഇന്ന് എനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എൻ്റെ പദ്ധതികൾക്കനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കും. ഇത്രയും ധനം എനിക്കിപ്പോഴും ഉണ്ട്, അത് ഭാവിയിൽ കൂടിക്കൂടി വരികയും ചെയ്യും. അയാൾ എൻ്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെ ഞാൻ കൊല്ലും. ഞാൻ എല്ലാത്തിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്. കുലീനരായ ബന്ധു ഉണ്ടെനിക്ക്, എന്നോളം ശക്തിവാനും സന്തോഷവാനുമായി ആരുണ്ട്? ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനങ്ങൾ ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അവർ അജ്ഞാനത്താൽ മോഹിതരാകുന്നു. കാരണം ഇവിടെ അജ്ഞാനം എന്ന് പറയാൻ കാരണം എന്താണ്? ജ്ഞാനം എന്ന് നമ്മൾ പറയുന്നത് ആത്മീയ കാര്യങ്ങളെ പറ്റി ചിന്തിക്കുന്നതിനെ മാത്രം നമ്മൾ ജ്ഞാനത്തിൽ പെടുത്തിയിട്ടുള്ളൂ. അല്ലെ? മറ്റേതായിട്ടുള്ള എത്ര വലിയ ഭൗതികമായിട്ടുള്ള നമ്മൾ ഡിഗ്രി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനെ വിദ്യാഭ്യാസമായിട്ട് കണക്കാക്കിയാലും
ആത്മീയ തലത്തിൽ വെച്ച് നോക്കുമ്പോൾ അതിനെ അജ്ഞാനമായിട്ടേ കാണുന്നു. അപ്പൊ ഇവര് അല്ലെ ദുര്യോധനം ഇതൊക്കെ കണ്ടിട്ടില്ല പറഞ്ഞല്ലേ, ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ദുര്യോധന ഇനങ്ങളും ബാധകമാണ് അല്ലെ. ഇവിടുത്തെ വസ്ത്രാക്ഷേപം കാണിക്കുന്നുണ്ട്, ശരിയല്ലേ? അപ്പൊ എല്ലാ കഴിവും എൻ്റെ കയ്യിലുണ്ട്, ഒരാളും എനിക്ക് എതിരായിട്ട് പറയില്ല എന്നുള്ള ആ അഹംഭാവങ്ങളെല്ലാം കേട്ടിട്ടാണ് ദുര്യോധനം പോലും ഇത് ചെയ്യുന്നത്. അപ്പൊ ദുര്യോധനെ ഉദാഹരണം കാണിച്ചിരിക്കുകയാണ്. പക്ഷെ ആ ദുര്യോധന സ്വഭാവം എങ്ങനെയുണ്ടോ അവരുടെ എല്ലാത്തിൻ്റെയും കൂടെ ആസുര സ്വഭാവമായിട്ട് ഭഗവാൻ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലെ. ബലവാനായിട്ടും സന്തോഷമായിട്ടും അത് ഇതല്ലാണ്ട് പിന്നെ ദാനധർമാദികൾ ചെയ്യുന്ന എന്തിനാണ്? ഭഗവാന്റെ അടുത്തേക്ക് പോകാനല്ല അല്ലെ, ആ നമ്മുടെ പേര് നിലനിർത്താൻ. നാട്ടിലൊക്കെ ചില ആൾക്കാർ കണ്ടല്ലേ, അമ്പലത്തിലേക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യമായിട്ട് കുറച്ച് പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ആ നാട് മുഴുവൻ പറഞ്ഞു നടക്കല്ലേ. അത് ചെയ്താൽ തന്നെ അതിന്റെ ഫലം പോയി എന്ന് പറയും. കാരണം നമ്മൾ ഒരു വലത് കൈ ചെയ്യുന്ന ഇടത് കൈ അറിയാൻ പാടില്ല എന്ന് പറയുന്നത്. കാരണം അത്രയും ആണ് ഭഗവാൻ പറയുന്നത്. പ്രത്യേകിച്ചും ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾക്ക് ചെയ്യാനുള്ളത് ചെയ്യാം. അതൊരു കുറച്ച് ആൾക്കാരെ അറിയിച്ച് നമുക്കൊരു കാര്യം കിട്ടാനില്ല. എന്താണ് പേര് ഓഹോ എന്നാണ് ആൾക്കാർ പറയുന്നല്ലാണ്ട് വേറെ ഒന്നുമില്ല. അപ്പൊ അതൊക്കെ ചെയ്യുന്ന ആസുരിക സ്വഭാവമുള്ള ആൾക്കാരാണെന്നാണ് പറയുന്നത്. നമ്മൾ അറിയാതെ അപ്പൊ നമ്മുടെ ശരീരത്തിലും ആ ആസുരിക സ്വഭാവം കയറിക്കൂടാന്നില്ലേ. അപ്പൊ അതിനെ കൺട്രോൾ ചെയ്ത് നിങ്ങൾ അസുര സ്വഭാവങ്ങളൊന്നും വരാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കാം. അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃത പ്രസക്ത കാമഭോഗേഷു വദന്തി നരകെ അശുചവും. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽപ്പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു അല്ലേ. ഇതെന്താണ് പറയുന്നത്? ശിശുപാലന്റെ കഥയാണ് ഇവിടെ കാണിക്കുന്നത് അല്ലെ. ശിശുപാലന്റെ കഥ നമുക്ക് അറിയാൻ പറ്റും. അവരായിരുന്നു അവര് ജയവിജയന്മാരായിട്ട് ഭഗവാന്റെ അവിടെ കാവൽക്കാരായിട്ടിരിക്കുന്നു അല്ലെ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് സനൽകുമാരന്മാർ ഒരു ദിവസം ഭഗവാനെ കാണാൻ ചെല്ലുന്നത്. അപ്പൊ ഇവര് നിൽക്കുന്ന 7ാമത്തെ കവാടത്തിന്റെ ആണ് അവിടെ നിൽക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് 6 കവാടം കഴിഞ്ഞ് 7ാമത്തെ കവാടത്തിന്റെ അവിടെ വരുമ്പോ അകത്ത് കയറ്റി വിടില്ല ഒരു കാരണവശാലും. അപ്പൊ സനൽകുമാരപ്പ ദേഷ്യം വന്നിട്ട് ഇവർ രണ്ടാളും ശപിച്ചു. എന്താണ്, നിങ്ങൾ 3 തലമുറയ്ക്ക് അസുരന്മാരായിട്ട് ഭൂമിയിൽ ജനിക്കട്ടെ എന്ന് പറഞ്ഞ് വിടുക ചെയ്യുന്നല്ലേ. അങ്ങനെയാണ് ആരെയൊക്കെ ജനിക്കുന്നത്? ഹിരണ്യാക്ഷനും ഹിരണ്യകശുവായിട്ട് ജനിക്കുന്നുണ്ട്. പിന്നെ രാവണനും കുംഭകർണനായിട്ട് ജനിക്കുന്ന ശിശുപാലനും ദന്താവസ്കനായിട്ടും അങ്ങനെ 3 ഗ്രൂപ്പായിട്ട് ജനിക്കുന്നുണ്ട്. ഈ 3 ഗ്രൂപ്പിനും അവർക്ക് മോക്ഷം കൊടുക്കുന്നതാണ്. ഈ 3 ഗ്രൂപ്പായിട്ട് ജനിക്കുമ്പോഴും ഓരോ പ്രാവശ്യം ഭഗവാൻ വന്നിട്ട് എന്ത് ചെയ്യും? അവരെയൊക്കെ അതിന് ശാപമോക്ഷം ഉണ്ടാക്കുക, അതായത് അവർ വധിക്കുന്നതാണ് പറയുന്നത് അല്ലേ. പക്ഷെ ആ ശാപത്തിൽ നിന്ന് വന്നിട്ടുള്ള അസുരന്മാരിൽ പെട്ടുള്ള ഇത് ശിശുപാലന്റെ കഥയാണ്. ശിശുപാലൻ എന്താ പറയുന്നല്ലേ, ഭഗവാന്റെ പിന്നെ രൂപമാണെന്ന് പറഞ്ഞിട്ട് ശിശുപാലൻ പറഞ്ഞിരുന്നു. അപ്പൊ ശിശുപാലന്റെ അമ്മയ്ക്ക് ഭഗവാൻ ഒരു പ്രോമിസ് കൊടുത്തു. എന്താണ്? 100 കുറ്റം ചെയ്യുന്നവരെ ഞാൻ ക്ഷമിക്കും, അതുവരെ ഞാൻ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു. ശിശുപാലനം ഭഗവാനെ പല സ്ഥലത്തും വെച്ചിട്ട് ഇങ്ങനെ പല മോശമാക്കിയിട്ടും കാര്യമായിട്ടും പല പല കുറ്റങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലേ. ഭഗവാൻ അതിലൊന്നും ഒന്നും ചെയ്യാണ്ടിരുന്നതിന് അവസാനമാണ് 101ാമത്തെ പ്രാവശ്യം അത് ചെയ്യുമ്പോഴാണ് അസ്ത്രം ചക്രം അയച്ചിട്ട് കൊല്ലുന്നത്. അതുപോലെ തന്നെ എന്താ ചെയ്യുന്നത്? ഹിരണ്യാക്ഷനെ കൊല്ലുന്നതിനും ഇതിന്റെ ബോർക്കെന്ന് പറയുമ്പോൾ എന്താ പറയാ, കൂർമാവതാരത്തിന്റെ ഇതിൽ വന്നിട്ടാണ് വധിക്കുന്നത് അല്ലെ. അതുപോലെ തന്നെ കശുവിനെ എങ്ങനെ കൊല്ലുന്നത്? നരസിംഹാവതാരത്തിൽ ചെയ്യുന്നത്. അതിൽ തന്നെ രാവണനെയും കുംഭകർണനും ശ്രീരാമനായിട്ട് വന്നിട്ട് ചെയ്യുന്നുണ്ട് അല്ലെ. മറ്റുള്ളവരെ കൃഷ്ണരൂപത്തിലും ചെയ്യുന്നത്. അപ്പോൾ ആ എല്ലാത്തിനും ദമ്പും ഇതുമെല്ലാം അസുരന്മാരും അറിയാണ്ട് നമ്മുടെ മാനസിക വിഭ്രാന്തികളും മനസ്സിന്റെ സ്വഭാവങ്ങളും മാറും എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ സ്വഭാവം ഉള്ളവരെല്ലാവരും ഇതിൽ പെട്ടവരാണെന്നും അതിന്റെ ഇന്ദ്രിയമോഹങ്ങളിൽ കുടുങ്ങിയിട്ട് അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. കാരണം വീണ്ടും വീണ്ടും ഇതിൽ തന്നെ ജനിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. നിഷേധികളും സ്വയം സംതൃപ്തരുമായി ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായ അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുസരിക്കാറുണ്ട് അല്ലെ. ഇതിന്റെയാണ് കുറച്ച് നേരത്തെ നമ്മൾ കഥ കണ്ട അല്ലെ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്ത് ഇപ്പൊ തന്നെ നോക്കിക്കഴിഞ്ഞാൽ എന്താ, ഈ നമ്മുടെ കലികാലത്ത് ഇപ്പൊ നമ്മൾ ജീവിച്ചിരിക്കുന്ന ഈ കലികാലത്തിനെ നോക്കിക്കഴിഞ്ഞാൽ ഇതേ സ്വഭാവമുള്ള ഇഷ്ടംപോലെ ആൾക്കാരെ നമ്മൾ കാണുന്നുണ്ട്. ഇതിൽ പറഞ്ഞിട്ടുള്ള ഒരേ സ്വഭാവങ്ങളും അവരെല്ലാവരും കാണിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ ഇതെല്ലാവരും പറഞ്ഞിട്ടുള്ള ഏത് കാലത്തും അല്ലെ, ഭഗവാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പണ്ട് കാലത്തില്ല, ഏതൊരു കാലത്തും അതിനെ ഉപയോഗപ്രദമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഭഗവാൻ പറഞ്ഞിട്ടുള്ളൂ. അത് തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണാൻ പറ്റില്ല. എല്ലാവരും എന്താണ് പൈസയ്ക്ക് വേണ്ടി എന്തൊക്കെയാ കാണിച്ചു കൊടുക്കണം അല്ലെ. നമുക്ക് 4 ആശ്രമങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ 3ാമത്തെ ആശ്രമം എന്താണ്? ഗൃഹസ്ഥാശ്രമം കഴിഞ്ഞ് നമ്മുടെ വാനപ്രസ്ഥം കഴിഞ്ഞ് നമ്മൾ സന്യാസത്തിലേക്ക് പോകാൻ. അപ്പൊ പണ്ട് കാലത്തുള്ളവർ എന്താണെന്ന് ചെയ്താൽ അവർക്ക് എല്ലാവർക്കും അറിയാം ആ സ്ഥലം വന്നു കഴിഞ്ഞാൽ അവർക്ക് ഒഴിഞ്ഞു കൊടുക്കണില്ല. അപ്പൊ അന്നിനോടും അവർക്ക് ഒരു അത്യാർത്ഥി തോന്നുന്നില്ല. പക്ഷെ എപ്പോഴെന്താണ് 800ഉം 90ഉം
വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാലും ആ സ്വത്ത് കെട്ടിപ്പിടിച്ച് അല്ലേ അതിനു വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനും ആണ് ഇപ്പൊ ചെയ്യുന്നത്. അതിന്റെയാണ് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും. കാരണം എന്തൊക്കെയാണോ ശാസ്ത്രവിധി പ്രകാരം ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് അതിനെല്ലാത്തിനും വിപരീതമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്നിട്ടോ അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ ഈർഷാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. അതായത് ഇവിടെ എന്താ കാണിക്കാന്ന് വെച്ചാൽ അല്ലെ, നമ്മുടെ പാലാഴി മതനം കഴിഞ്ഞിട്ട് അല്ലെ ഇത് വരും, അമൃത് വരും അല്ലെ. ആ അമൃത് കൊണ്ടുപോയിട്ട് വരുമ്പോഴാണ് എല്ലാവർക്കും അറിയാം അസുരന്മാർ അത് കഴിക്കുന്നുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവിടെ മോഹിനി വേഷത്തിൽ വന്നിട്ട് ഞാൻ വിളമ്പാം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും അങ്ങനെ ഇരുത്തുന്നത്. എല്ലാവരെയും ഇരുത്തി കയറ്റി ഇങ്ങനെ അമൃത് നോക്കുമ്പോൾ അറിയാം അമൃത് കിട്ടിക്കഴിഞ്ഞാൽ അമൃതത്വം അല്ലെ, മരണമില്ലാത്ത കാലം വരും. അപ്പൊ അത് കിട്ടാനായിട്ട് എന്ത് ചെയ്യും, ഒരു അസുരൻ വേഷം മാറിയിട്ട് കൂട്ടത്തിലിരിക്കുമ്പോഴാണ് ഒരു ദേവൻ കണ്ടുപിടിച്ചിരുന്നു, അയ്യോ ആയിരിക്കണ അസുര എന്ന് പറയും. അപ്പൊ എന്താ ചെയ്യുന്നത്, അപ്പൊ തന്നെ ചക്രം അയച്ചിട്ട് വധിക്കുകയായി ചെയ്യുന്നത്. അപ്പൊ കുറച്ച് അത് കഴിച്ചിട്ടുണ്ടായതുകൊണ്ടാണ് അവർക്ക് രണ്ടാൾക്കും മരണമില്ലാണ്ട് ജീവിച്ചത്. കുറച്ച് കഴുത്തിലിരുന്നു, കുറച്ച് ഉള്ളിലേക്കും ഇറങ്ങിയപ്പോ ഈ രണ്ടു കൂട്ടർക്കും മരണമില്ലാണ്ടായി. അവരാണ് രാഹുകേതുക്കളായിട്ട് വന്നിരിക്കുന്നത് അല്ലെ. അപ്പൊ അവർക്ക് മരണമില്ല. കാരണം എന്താണ്, അവരെന്നും ഈ നമ്മുടെ പ്രശ്നം വെക്കുന്നതിൽ നോക്കിക്കഴിഞ്ഞാൽ ഗ്രഹങ്ങൾ നിലനിൽക്കഴിഞ്ഞാൽ ഈ രാഹുവും കേതുവും എന്നും നിലനിൽക്കും അല്ലെ. അസുരന്മാരും അവരും അതിന്റെ കൂടെ തന്നെ ഇതിന്റെ കൂടെ തന്നെ അവരും പോകുന്നുണ്ട്. ഇതിനെയാണ് ഫോട്ടോ കാണിച്ചിരിക്കുന്നത് അല്ലെ. നമ്മളോട് ഉള്ളി കഴിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഇത് തന്നെയാ പറഞ്ഞത്. കാരണം രാഹു കേതുക്കളായിട്ട് ഇവരും വധിച്ചു കഴിഞ്ഞിട്ട് അവരുടെ രക്തം വീഴുമ്പോൾ ഒരാളുടെ വെളുത്ത രക്തവും ഒരാളുടെ ചുവന്ന രക്തമായിട്ട് വന്നു. അതിൽ നിന്നാണ് വെളുത്തുള്ളിയും ചുവന്നുള്ളിയായിട്ട് പറഞ്ഞത്. അപ്പൊ രണ്ടും അസുരിക സ്വഭാവമുള്ള കാര്യം കൊണ്ടാണ് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും നമ്മളോട് അല്ലെ വൈഷ്ണവരോട് കഴിക്കാൻ പാടില്ല എന്ന് ഭഗവാനോട് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയിൽ സംഭ്രാന്തരായി തങ്ങളുടെ അന്യരെയും ശരീരങ്ങളെ കുടികൊള്ളുന്ന പരമദിവ്യോത്വ പുരുഷരെ ഭഗവാൻ ഇല്ല എന്നാണ് അവർ പറയുന്നത്. ആ ഉണ്ടെങ്കിൽ തന്നെ ആ ഭഗവാനവർക്ക് ദേഷ്യമായിട്ട്, അതായത് ഇല്ല എന്നുള്ളതല്ലേ അവര് അവഹേളിക്കുക എന്നുള്ളത് നമ്മളെപ്പോഴും കാണാറുണ്ടല്ലേ. ഓരോ അസുരന്മാരെ പറ്റി നമ്മൾ പഠിക്കുമ്പോൾ എന്താണ് ഭഗവാനെ നിന്ദിച്ചുകൊണ്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത് അല്ലെ. കംസനായാലും ശരി, അതിനു മുമ്പുള്ള രാവണനായാലും ശരി, ആരായാലും ശരി അല്ലെ. അവർക്ക് രാവണനൊക്കെ ശരിക്കും പറഞ്ഞാൽ 10 തല എന്ന് പറഞ്ഞാൽ അത്രയും നോളജുള്ള വ്യക്തിയായിരുന്നു. പക്ഷെ എന്താണ്, അതുകൊണ്ട് യാതൊരു ഗുണമില്ല, ശരിയായ ജ്ഞാനം കിട്ടിയില്ല എന്ന് മാത്രം. അപ്പൊ ഈർഷാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ അവര് പഴിക്കുന്നു. താനേഹം ദുഷിതക്രൂരം സംസാരേഷു നരാധമാൻ ക്ഷിപ്രാപ്യജ സംരശുഭ നാസുരീഷ്വ യോനിഷു. ഈർഷാലുക്കളും ദുർബുദ്ധികളുമായി ഈ മനുഷ്യാധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ അസുരയോനികൾ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. ഭഗവാൻ എന്താ പറയാന്ന് വെച്ചാല് ഇങ്ങനെയായിട്ടുള്ള ആൾക്കാരെ ഒരിക്കലും മോക്ഷപ്രാപ്തിക്കുള്ള, അപ്പൊ അവരെന്താ ചെയ്യുന്നത്, വീണ്ടും വീണ്ടും ഈ ഭൗതിക സ്ഥലത്തിലെ ദുഃഖാലയമായിട്ടുള്ള സ്ഥലത്തെ വീണ്ടും വീണ്ടും ഞാൻ ജനിപ്പിക്കുന്നു. കാരണം ഇന്നലെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു ഭഗവാൻ എന്താ പറഞ്ഞത്, ജീവാത്മാക്കൾക്ക് അടുത്ത ജന്മം നമ്മൾ എന്താണ് ആവേണ്ടതെന്ന് നമുക്ക് നിശ്ചയിക്കാൻ പറ്റുന്നത് എങ്ങനെയാണത്, നമ്മുടെ പ്രവൃത്തി കൊണ്ടും ഭക്തിയുത സേവനത്തിലും ഭഗവാൻ അർപ്പിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴും മരണകാലത്തില് നമ്മൾ ഭഗവാനെ സ്മരിച്ചുകൊണ്ടും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ജന്മം നല്ലൊരു മനുഷ്യ ജീവിതമായിട്ട് മാറിയിട്ട് വീണ്ടും അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് മോക്ഷപ്രാപ്തിക്ക് നമ്മൾ പഠിച്ചു കഴിഞ്ഞല്ലേ. പക്ഷെ ഇവിടെ ഭഗവാൻ പറഞ്ഞു വെച്ചാല് ഇങ്ങനെ ചെയ്യുന്നവർക്ക് എന്താണ്, ഈ പറഞ്ഞ ഒരു കാര്യം ഉണ്ടാവില്ല. അവർക്ക് ഭഗവാനെ ചിന്തിക്കാനുള്ള സമയമില്ല അല്ലെ. സൽക്കർമ്മങ്ങൾ ഒന്നും ചെയ്യുന്നില്ല, ഭഗവാന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ എന്താ ചെയ്യുന്നത്, അവരെ വീണ്ടും വീണ്ടും ഈ ഭൗതിക ലോകത്തിലേക്ക് തന്നെ തിരിച്ചു വിടും. അവർക്ക് ഒരിക്കലും മോക്ഷപ്രാപ്തി കിട്ടില്ല എന്ന് ഭഗവാൻ ഇവിടെ വീണ്ടും വീണ്ടും പറയാണ് ചെയ്യുന്നത് കേട്ടോ. ആസിരും യോനി മാപന്ന മൂടിയും ജന്മനി ജന്മനി മാമ പ്രാപൈവ കന്തുയ തതോ യാന്തേ തമാം ഗതിയും. ഹേ കുന്തിപുത്ര, അസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എൻ്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തുന്നു. ഭഗവാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടല്ലേ ഏറ്റവും വളരെ മോശമായിട്ട് ചെയ്യുന്ന ആൾക്കാരെ എന്താ, അത് തമോ ഗുണത്തിൽപ്പെട്ടതും വളരെ മോശമായിട്ടുള്ള ആൾക്കാരെ വീണ്ടും വീണ്ടും വന്നിട്ട് താഴത്തെ തട്ടിലല്ലേ തമോ ഗുണത്തിൽപ്പെട്ടുള്ള വീണ്ടും ജന്തുക്കളും ജീവികളായിട്ടും ഒക്കെയാണ് ഏറ്റവും താഴെയുള്ള 7 ലോകങ്ങളിൽ ഏതെങ്കിലും ഒരു ലോകത്തിൽ അവരെ പറഞ്ഞു വെച്ചിട്ട് അവരവിടെ ജന്മം എടുക്കേണ്ടി വരും എന്നാണ് ഭഗവാൻ പറഞ്ഞത്. കാരണം എത്ര ചെയ്താലും അവർക്ക് ഗുണമില്ല എന്നുണ്ടെങ്കിൽ വേറെ ഒരു വഴിയില്ല അല്ലെ. അവരെ അവിടേക്ക് തന്നെ പറഞ്ഞയക്കുന്നതാണ് ഭഗവാൻ പറയുന്നത്. ത്രിവിധം നരകസ്വേദം ദ്വാരം നാശയമാത്മന കാമം ക്രോധസ്ഥതാലോപ അമേദേ അമാദേതത്വയം
ത്യജേത്. അതായത് നരകത്തിൽ കവാടങ്ങൾ മൂന്നുണ്ട്. കാമം, ക്രോധം, ലോഭം. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. നരകത്തിലേക്ക് പോകാനുള്ള മൂന്ന് വഴികൾ ഇതാണെന്ന് പറഞ്ഞത്. ബുദ്ധിയുള്ള എല്ലാവരും ഇവരെ ഉപേക്ഷിക്കണം. നമ്മൾ ആദ്യമേ പഠിച്ചല്ലേ, രജോ ഗുണമുള്ളവർ കാമക്രോധ ലോഭം മോഹ അഹങ്കാരങ്ങളെല്ലാം വരുമ്പോൾ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ പെടുന്നു പറഞ്ഞു. അതിങ്ങനെ പെടുന്നവർ എന്താ പറയുന്നത്, അവരെല്ലാവരും അസുര ഗുണത്തിലായിട്ട് തീരുന്നു പറഞ്ഞു. അങ്ങനെ എന്താ പറയുന്നത്, ഭഗവാൻ പറഞ്ഞത് നരകത്തിലേക്കുള്ള മൂന്ന് കവാടങ്ങളാണ് കാമം, ക്രോധം, ലോഭം എന്ന് പറഞ്ഞത്. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം. കാരണം അവ ആത്മാവിന്റെ അധപ്പതനത്തിലേക്ക് വഴിതെളിക്കും. അല്ലെ, അതന്നെ ഭഗവാൻ നേരത്തെ പറഞ്ഞ എന്താണ്, അവരെ എന്നും എന്നും ഞാൻ ഈ ഭൗതിക ലോകത്തെ ജനിപ്പിക്കും, വീണ്ടും വീണ്ടും അവർക്കൊന്നും നടന്നിരിക്കാൻ അവരെ ഏറ്റവും താഴെതലത്തിലുള്ള യോനിയിലേക്ക് ഞാൻ അവരെ പറഞ്ഞയക്കും. അല്ലെ, അങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു കാലത്തും അവർക്ക് വീണ്ടും ജനിച്ചു വരാൻ പോകണം. കാരണം അവർ ചെയ്യുന്ന പ്രവർത്തികൾ ഇങ്ങനെ അതുകൊണ്ടുള്ള കർമ്മക്കണക്കുകൾ കയറി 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 അവരെ സഞ്ചി തന്നെ അവർക്ക് പൊക്കാൻ പറ്റാത്ത ഒരു ഇതായിട്ട് മാറും എന്നാ തോന്നുന്നത്. അതേമാതിരിയാണ് പറയുന്നത്, ഈ മൂന്ന് കാര്യങ്ങൾ എന്താണ്, ഇവയുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആത്മാവിന്റെ അധപ്പനത്തിലേക്ക് വഴി തെളിക്കുന്ന പറയുമ്പോൾ എന്താ എല്ലാവരും ചെയ്യണേ, ഭഗവാൻ പറഞ്ഞു ഇതിനെ ഈ മൂന്ന് കാര്യങ്ങളില്ലാതെ കാമക്രോധ ലോഭവും ഇല്ലാതെ ഇരുന്നിട്ട് നമ്മുടെ മനസ്സിനെ സത്യഗുണത്തിലേക്ക് നമ്മൾ ഉയർത്തുക എന്ന് പറഞ്ഞല്ലേ. ഏതര വിമുക്ത കൗന്ദയ തം താരേ സ്ഥിർഭിർനര ആചാര്യത്യാത്മനാശ്രയ സതതോയാതി പരാംഗതിയും. കുന്തിപുത്ര, ഈ മൂന്ന് നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിനകത്ത് കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. ഇവിടെ നിന്നും എങ്ങനെ ഉയർന്നു പോകാന്ന് ഭഗവാൻ ഇതിനു മുമ്പുള്ള ഇതിൽ പറഞ്ഞിട്ടുണ്ടല്ലേ, 5 കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലേ. ഈ വക കാര്യങ്ങൾ ഈ മനസ്സിനെ സംയമനം ചെയ്യുക. ആദ്യം നമ്മൾ മനസ്സിലാക്കുക കാര്യങ്ങൾ, ആചാര്യനെ കാണുക, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുത്തിട്ട് കുറേശ്ശായിട്ട് നമ്മുടെ മനസ്സിനെ ഉയർത്തുമ്പോൾ എന്താണ്, നമ്മൾ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യല്ലേ. ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്താൽ തന്നെ ഈ പറയുന്ന മൂന്ന് കാര്യങ്ങളും ഇല്ലാണ്ടാവും. അല്ലെ, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ദൈവഗുണത്തിന്റെ കുറച്ചുങ്ങൾ ആയി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആത്മസാക്ഷാത്കാരത്തിന്റെ കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും എന്നാണ് ഭഗവാൻ പറയുന്നത്. ഹരേ കൃഷ്ണ. മനുഷ്യൻ കാമം, ക്രോധം, ലോഭം എന്നീ 3 ശത്രുക്കളെ പറ്റി കരുതലോടുകൂടിയിരിക്കണം. ഒരാൾ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്ര ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിയുക്തമായി തീരും. കാരണം അതിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ ഈ ഭൗതിക ലോകത്തിനോട് അറ്റാച്ച്മെന്റേ വരുന്നില്ല എന്നാണ്. പിന്നെയോ വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന യമനിയമങ്ങളെ അയാൾക്ക് അനുസരിക്കാൻ കഴിയും. അല്ലെ, ആ 4 സ്ഥലത്താണ് അവർ ജീവിക്കുന്നത് പറഞ്ഞാൽ 4 സ്ഥലത്തെങ്കിലും പിൻവിട്ട് വന്നിട്ടുണ്ടെങ്കിൽ യമനിയമങ്ങളെ അനുസരിച്ച് ജീവിക്കാൻ പറ്റും. എന്നിട്ടോ മനുഷ്യ ജീവിത നിയന്ത്രണത്തിലുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മികോന്നതിയിലേക്ക് ഉയരാം. ഇങ്ങനെ കൃഷ്ണാബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവനെ വിജയം സുനിശ്ചിതം തന്നെ. അപ്പൊ ഭഗവാൻ പറയുന്നത് ഇന്ന കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ ഭാഗ്യമുണ്ടാവും, വിജയമുണ്ടാവും എന്ന് പറയുന്നപ്പോൾ നമ്മളോടും ഇതേമാതിരി തന്നെ ഇതേ കാര്യങ്ങൾ ചെയ്തു പോകണം എന്ന് ഭഗവാൻ ഇൻഡയറക്ട്ലി നമുക്ക് വീണ്ടും വീണ്ടും പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. നമ്മളത് ചെയ്തേ പറ്റുള്ളൂ കേട്ടോ. ഹരേ കൃഷ്ണ. ശാസ്ത്രവിധി മുത്സ്യജ്യ വർത്തതേ കാമകാരക നസ വിദ്യമവാപ്നോതിയും ന സുഖം ന പരാംഗതിയും. വിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാവില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. ഇവിടെ എന്താണ് അല്ലെ, ആ 4 കാര്യങ്ങളാണ്. എന്തൊക്കെയാണ്? ഇലിസിറ്റ് ലിക്കർ, ഇലിസിറ്റ് സെക്സ്, അതുപോലെ ഗാംബ്ലിങ്, മീറ്റ് ഈറ്റിങ്, ഇൻടോക്സിക്കേഷൻ. ഈ 4 കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. എന്താ ഇതിന്റെ പറ്റുന്നത് അല്ലെ, നമ്മുടെ വ്യക്തിത്വം പോണു, നമ്മുടെ പൈസ നശിക്കുന്നു, നമ്മുടെ സ്വഭാവങ്ങൾ മാറിപ്പോകുന്നു. അല്ലെ, എല്ലാത്തിനോടുള്ള പിടിച്ചു പറിക്കണം, നമുക്ക് ഉണ്ടാവണമെന്നില്ല കാമക്രോധ ലോഭങ്ങൾ. ഈ 4 കാര്യങ്ങളാണ് വരുന്നത്. ഈ 4 കാര്യങ്ങളാണ് ആരാണ് ഇരിക്കുന്നത്? കലിയോട് ഈ 4 സ്ഥലത്ത് ഇരുന്നോളാനാണ് പരീക്ഷിത്ത് മഹാരാജ് പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പൊ നമ്മൾ വെറുതെ ചെന്ന് കയറിയാൽ മതി, അതിൻ്റെ ഉള്ളിൽ കലിയുടെ പിടുത്തുണ്ടാവും. അല്ലെ, അപ്പൊ അതാണ് പറയുന്നത്, ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക്, ഈ വക അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇടപെടുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാവുള്ള. കാരണം അവരുടെ എപ്പോഴും അല്ലെ, പല ആൾക്കാരെ കഥകൾ നമ്മൾ കേൾക്കാറുണ്ടല്ലേ, ഇവർക്ക് എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഈ ഒരേ ഒരു കാര്യത്തിലാമെന്ന് ഭഗവാനെ പറ്റി ആലോചിക്കാൻ, ഭഗവാനിലേക്ക് വരാനോ ഒന്നും അവർക്ക് സാധിക്കില്ല എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അല്ലേ, ഹിരണ്യാക്ഷനെ കൊല്ലുന്നതാണ് അവിടെ കാണിക്കുന്നത്. ഇവിടെ രാവണനെ കൊല്ലുന്ന കാണിക്കുന്നുണ്ട്. ഇവിടെ കുരുക്ഷേത്ര യുദ്ധത്തിന്റെ കാര്യമാണ് കാണിക്കാം. ഈ 3 കാര്യങ്ങളാണ് നമ്മൾ തീർക്കേണ്ടത്. നേരത്തെ എന്ന് വെച്ചാൽ മൂല ജയവിജയന്മാർക്ക് ശാപം കിട്ടിയിട്ട് അവർക്ക് 3 ജന്മങ്ങൾ, ആ 3 ജന്മത്തിന്റെ കാര്യങ്ങളാണ് ഭഗവാൻ കാണിച്ചിരിക്കുന്നത്. ഈ 3 കാര്യങ്ങളും അവരെ വധിക്കപ്പെട്ടു എന്നാണ്. കാര്യം രാക്ഷസന്മാരായിട്ട് വന്നിട്ടുള്ളതാണ്, അവർക്ക് മരണം സുനിശ്ചിതം. അല്ലേ, ആ കഥകളുടെ കഥ ഇതാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് തന്നെ പറഞ്ഞ
നമ്മൾ നേരത്തെ കണ്ടല്ലോ, നമ്മുടെ മനസ്സിനെയും കാര്യങ്ങളെയും നമ്മുടെ ശരീരത്തിൽ എപ്പോഴും സത്വഗുണം ഉണ്ടാവും, അതേസമയം രജോ ഗുണം തമോ ഗുണം ഏതാണോ അന്നത്തെ ഇതിന് അനുസരിച്ച് നമ്മുടെ സ്വഭാവത്തെ മാറ്റിയെടുക്കാനായിട്ട് നോക്കും. അപ്പൊ നമ്മൾക്ക് തന്നെ നമ്മുടെ സ്വഭാവത്തെ അല്ലേ അതിന്റെ ഗുണങ്ങൾ ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഗുണങ്ങൾ നോക്കിയിട്ട് നമ്മുടെ സ്വഭാവങ്ങളെ മനസ്സിലാക്കിയിട്ട് നമ്മളെ കുറേശ്ശെ സത്വഗുണത്തിലേക്ക് വരാൻ വേണ്ടി നോക്കുക. അടുത്തത് എന്താ ചെയ്യുന്നത്? ഭഗവാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഏറ്റവും വലിയ ശത്രു ആരാണ്? മനസ്സാണ് അല്ലേ. നല്ലതായി തീരാനും മോശമായി തീരാനും മനസ്സ് തന്നെ കാരണം അല്ലേ. അപ്പൊ മനസ്സിനെ നമ്മൾ കൺട്രോൾ ചെയ്യുക. അത് ചെയ്തു കഴിഞ്ഞാൽ ആദ്യത്തെ പടത്തിൽ പറഞ്ഞേക്ക് നമുക്ക് സത്വഗുണത്തെ ഉണ്ടാക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ മനസ്സിനെ നിയന്ത്രിച്ചാൽ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് മനസ്സുകൊണ്ട് നിയന്ത്രിച്ച ബോധത്തോടു കൂടി ബുദ്ധി ഉപയോഗിച്ച് കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞ് നമ്മൾ നല്ലതും ചീത്തയും മനസ്സിലാക്കി നല്ലതിനെ മാത്രം എടുത്തിട്ട് നമ്മളെ രജതമോ ഗുണങ്ങളെ മാറ്റിയെടുത്തിട്ട് സത്വഗുണത്തിലേക്ക് മാറാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാനായിട്ടാണ് ഒരു പിക്ചോറൽ എക്സ്പ്രഷൻ ആയിട്ട് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഹരേ കൃഷ്ണ. തസ്മാത് ശാസ്ത്രം പ്രമാണന്തേ കാര്യകാര്യ വ്യവസ്ഥിത ജ്ഞാത്വ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തുമിഹാർഹസി. എന്തു ചെയ്യണം, എന്തു ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ധർമ്മശാസ്ത്രങ്ങൾ ആചാര്യന്മാര് പറഞ്ഞിരുന്നല്ലേ, നമ്മുടെ ഭഗവത്ഗീത, ഭാഗവതം എന്നുള്ള പുസ്തകങ്ങളും അങ്ങനെ ഇഷ്ടംപോലെ പുസ്തകങ്ങൾ നമുക്ക് കിട്ടാനുണ്ട്. ഈ നിയമനിബന്ധനകൾ പഠിച്ചവർ ശേഷം മാത്രം പ്രവർത്തിക്കുക. കാരണം എന്ത് ചെയ്യുമ്പോഴും ശാസ്ത്രവിധി പ്രകാരം ചെയ്യാന്ന് പറഞ്ഞ, ശാസ്ത്രവിധി പ്രകാരം ചെയ്യുന്ന നമ്മുടെ ചെറുപ്പം മുതലേ തന്നെ ശാസ്ത്രവിധി പ്രകാരമുള്ള നമ്മുടെ കാര്യങ്ങൾ പഠിച്ചു. കാരണം നമ്മുടെ പൂർവികന്മാർ പറഞ്ഞിട്ടുള്ള ഉപനിഷത്തും അല്ലെങ്കിൽ ഭഗവത്ഗീതമാരുടെ അല്ലെങ്കിൽ ഭാഗവതമാരുടെ കഥകളൊക്കെ കേട്ട് നമ്മുടെ മനസ്സിനെ നമ്മൾ പാകപ്പെടുത്തിയിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, നമ്മുടെ ജീവിതോദ്ദേശം എന്താണ് അല്ലെ, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതാണ്, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് എന്തു ചെയ്യണം, എന്തു ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമനിബന്ധനകൾ പഠിച്ച് അറിഞ്ഞതിന് ശേഷം മാത്രം പ്രവർത്തിക്കുക. അതായത് പണ്ട് കാലത്ത് എന്താണ് അല്ലെ, പണ്ട് കാലത്ത് ബ്രഹ്മചര്യം എന്ന് പറഞ്ഞൊരു ആ ഫസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഗൃഹസ്ഥത്തിലേക്ക് വരുന്നത്. അപ്പൊ ആ ബ്രഹ്മചര്യത്തിന്റെ കാലത്ത് ഇതെല്ലാ കാര്യങ്ങളും നമ്മളെ പഠിപ്പിച്ചു തന്നിരുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ വേറെ പഠിക്കേണ്ട ആവശ്യമില്ല. ഈ ശാസ്ത്രങ്ങളും എല്ലാം പഠിച്ചതിന് ശേഷമാണ് എങ്ങനെയാണ് ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നറിഞ്ഞുകൊണ്ടാണ് നമ്മൾ ജീവിതത്തിൽ ഇറങ്ങുന്നത്. പക്ഷെ ഇപ്പൊ എന്താ ചെയ്യുന്നത്? ഇപ്പൊ ഈ ഒരു കാര്യമല്ലേ, സന്ധ്യാസമയത്തുള്ള നാമജപം പോലും നമുക്കില്ല അല്ലെ. നമ്മൾ ഹിന്ദുക്കളുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ വളരെ ചുരുക്കം എവിടെയെങ്കിലും ഒരു വിളക്ക് പുറത്ത് കണ്ടാലേ അല്ലേ നാമജപം ഞാൻ ഇതുവരെ വർഷങ്ങളായിട്ട് കേട്ടല്ല. അപ്പൊ അതുപോലും കേൾക്കാത്തൊരു സ്ഥിതിയല്ലേ. അപ്പൊ അതൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ കുറേശ്ശെ നമ്മൾ വീണ്ടും നമ്മുടെ പഴയതിലേക്ക് പോകാൻ പറ്റിയ നമ്മുടെ ജീവിതം വളരെ സുഗമമായി തീരുന്നു. ഭഗവാൻ പല പല പ്രാവശ്യമായിട്ട് നമുക്ക് പറഞ്ഞു തരാണ് അല്ലെ. അപ്പൊ എപ്പോഴെങ്കിലും നമ്മുടെ കുട്ടികളെ, നമുക്ക് ഇപ്പൊ കുട്ടികൾ വലുതായിട്ടുണ്ടെങ്കിൽ അവരുടെ കുട്ടികളെ, നമ്മുടെ പേരക്കുട്ടികളോ ഒക്കെ നമ്മൾ ഇപ്പോഴേ തന്നെ കാര്യങ്ങൾ പറഞ്ഞാക്കി മനസ്സിലാക്കി. ഇപ്പൊ പല സ്ഥലത്തും കുട്ടികൾക്കുള്ള ഭാഗവതമല്ല ഭഗവത്ഗീത ക്ലാസ്സുകളൊക്കെ നടക്കുന്നുണ്ട്. അവിടെ ചേർത്ത് കുട്ടികളെ കുറേശ്ശെങ്കിലും ഇതൊക്കെ പഠിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ഫ്യൂച്ചറിൽ അവരുടെ ജീവിതം വളരെ സുഗമമായിരിക്കുമെന്നാണ് ഭഗവാൻ പറയുന്നത്. എന്തു ചെയ്യണം, എന്തു ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം അല്ലെ. ഇപ്പൊ കാണുന്ന ചെറുപ്പക്കാരെ മുഴുവൻ കൺഫ്യൂസ് സ്റ്റേജാണ്. കാരണം എന്തെങ്കിലും ഒരു ക്രൈസിസ് മാനേജ്മെന്റ് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യണം എന്ന് അവർക്ക് അറിയില്ല അല്ലെ. അവരാകെ ടോട്ടലി അവരെ മെന്റലി അപ്സെറ്റ് ആയി പോകും. അത് ചെയ്യും ഇത് അവരെന്താ ചെയ്യണമെന്ന് അവർക്കും അറിയില്ലേ. പലപ്പോഴും കൊണ്ട് കുട്ടികളെ മൊബൈൽ വാങ്ങി വെച്ചാൽ കുട്ടികൾ പോയിട്ട് സൂയിസൈഡ് ചെയ്യുന്നൊക്കെ ഒന്ന് കാണുന്നു. കാരണം കുട്ടികൾക്ക് അറിയില്ല എന്താ ചെയ്യണമെന്ന്. ചില സ്ഥലത്ത് നോക്കി കഴിഞ്ഞാൽ എന്താണ് അല്ലെ, പലയിടത്തും ഡെയിലി നമ്മൾ പേപ്പറിൽ കാണിക്കുന്നത് അച്ഛൻ്റെ അമ്മയുടെ ലക്ഷക്കണക്കിന് പൈസ പോയി, എന്താ മൊബൈൽ എടുത്തിട്ട് അവർ എന്തൊക്കെയോ ചില കളികൾ കളിക്കുന്നത്, അതിൽ ബെറ്റ് വെച്ചിട്ട് അവർ പൈസ പോയി അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പൊ അവർക്ക് അറിയില്ല എന്താ ചെയ്യണമെന്നല്ലേ. അപ്പൊ അതിനാണ് പറയുന്നത് എപ്പോഴും കുട്ടിക്കാലത്ത് ഇപ്പൊ നമുക്ക് പറ്റുന്നൊക്കെ നമ്മുടെ കുട്ടികളോ നമ്മുടെ പേരക്കുട്ടികളോ എല്ലാവരെയും നമ്മൾ ഇന്ന് ഭഗവത്ഗീത പഠിപ്പിക്കുക. ചെറുപ്പത്തിലെ എന്നെ പഠിപ്പിച്ച് കൊണ്ടുവരിക. നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു നാമം ചെല്ലാം പഠിപ്പിച്ചു കൊടുക്കുക. നമ്മുടെ ആചാര നിയമങ്ങളെല്ലാം പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് വളരെ നല്ല കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. അപ്പൊ അവർക്കും ഇത് പഠിച്ചതിന് ശേഷം വരുമ്പോൾ അവർക്കറിയാൻ പറ്റും ഏതാണ് നല്ലത്, ഏതാണ് ചീത്തയുള്ളത്, മനസ്സിനെ എങ്ങനെ നിയന്ത്രിക്കണം. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കുന്നുള്ള യാതൊരു സംശയമില്ല എന്നിവിടെ ഭഗവാൻ എടുത്തു പറയുന്നു. ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിയുകയും കൃഷ്ണബോധം ഉൾക്കൊള്ളുകയും ചെയ്ത് ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നവനും വേദസംഹിതകൾക്ക് നൽകാവുന്ന അത്യുത്കൃഷ്ട ജ്ഞാനം അത്രയും നേടിക്കഴിഞ്ഞു. ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ പ്രക്രിയ അത്യന്തം ലളിതമാക്കിയിട്ടുണ്ട്. എന്താ ചെയ്തേ? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ജപിക്കുവാനും ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവ്വം ഏർപ്പെടാനും
ഭഗവത് പ്രസാദം ഭക്ഷിക്കാനുമാണ് അദ്ദേഹം ജനങ്ങളോട് ഉപദേശിക്കുന്നത്. അല്ലെ, പലപ്പോഴും നമ്മൾ കണ്ടു കഴിഞ്ഞു നമ്മുടെ ഭക്ഷണത്തിന് നമ്മുടെ സ്വഭാവത്തിൽ ഭയങ്കര ഒരു വ്യത്യാസം വരുത്തുന്നു പറയുന്നുണ്ട് അല്ലേ. അപ്പൊ നമ്മളെപ്പോഴും ഭഗവാൻ അർപ്പിച്ചുള്ള ശരിയായ നല്ല പ്രസാദം, അതായത് ഭഗവാനെ അർപ്പിച്ച പ്രസാദം മാത്രം കഴിക്കാം, നല്ല കാര്യങ്ങൾ ചെയ്യാം. നമുക്ക് നാമപുസ്തകങ്ങളെല്ലാം വായിക്കാൻ സമയമില്ലെങ്കിൽ പറ്റുന്ന സമയത്ത് നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുക എന്നാണ് പറയുന്നത്. ഈ ഭക്തി സാധനകളിൽ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ വൈദിക സാഹിത്യത്തിൽ വേണ്ടും വണ്ണം പഠിച്ചിട്ടുണ്ടെന്ന് പറയാം. ഇന്നലെ ഭഗവാൻ പറഞ്ഞെന്താ, ഭക്തിയുത സേവനം ചെയ്യുന്ന ഒരു വ്യക്തി വേദജ്ഞനാണെന്ന് പറഞ്ഞല്ലേ. ഭക്തിയുത സേവനം ചെയ്ത് ഭഗവാന്റെ കാര്യങ്ങൾ, പരമാത്മാവിനെയും ജീവാത്മാവിനെയും ഒക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേദം പഠിച്ചതിന് തുല്യമാണ് അല്ലെ, വേദം മനസ്സിലാക്കിയതിന് തുല്യമാണെന്നാണ് ഭഗവാൻ പറയുന്നത് അല്ലെ. അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാനാണ് പറയുന്നത്. ഹരേ കൃഷ്ണ അങ്ങനെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഈ ജന്മത്തിൽ ഉയരുകയും പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വരും തലമുറയെ നമ്മൾ ഭക്തിയുത സേവനത്തിൽ